ഗുഡ് മോർണിംഗ്. ഇന്ന് നമ്മളുടെ സ്റ്റുഡൻറ് പ്രോജക്റ്റ് ഓറിയൻറ്റേഷൻ പ്രോഗ്രാം 2020 ബൈ കണ്ടക്ടഡ് ബൈ സിവിൽ എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് പാലക്കാട് ഗവൺമെൻറ് പോളിടെക്നിക് കോളേജ്, മഹാരാജാസ് ടെക്നോളജിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് തൃശ്ശൂർ ആൻഡ് ചേലക്കര ഗവൺമെൻറ് പോളിടെക്നിക് കോളേജ്. അപ്പോൾ നമ്മളുടെ ഈ SPOP പ്രോഗ്രാമിൻ്റെ 3-ാമത്തെ ദിവസമാണിന്ന്. അപ്പോൾ ഈ 2 ദിവസം നിങ്ങൾ ഈ ക്ലാസ്സുകളൊക്കെ അറ്റൻഡ് ചെയ്തപ്പോൾ ഏകദേശം നിങ്ങൾക്ക് ഈ പ്രോജക്റ്റ്, നിങ്ങളുടെ മെയിൻ പ്രോജക്റ്റ് എങ്ങനെ കൊണ്ടുപോകണമെന്നും ഏകദേശം ഏതൊക്കെ സബ്ജക്റ്റുകളിലൂടെ നിങ്ങൾ പോയിട്ടുണ്ട് ഇപ്പോൾ ഈ 2 ദിവസങ്ങളിൽ കൊണ്ട്, അപ്പോൾ ഏകദേശം ഏതൊക്കെ സബ്ജക്റ്റ് ഞങ്ങൾക്ക് എടുക്കാം എന്നൊക്കെ പറഞ്ഞൊരു ധാരണയായിട്ടുണ്ടാവും പലർക്കും. അപ്പോൾ അതിന് കൂടെ കൂട്ടിച്ചേർക്കാൻ വേണ്ടിയിട്ട് ഒപ്പം നമ്മളുടെ ഇന്ന് ഇപ്പോൾ ഞാൻ പ്രസൻറ്റ് ചെയ്യുന്ന, നിങ്ങൾക്ക് മുന്നിൽ പ്രസൻറ്റ് ചെയ്യുന്ന ടോപ്പിക്ക് എൻവിറോൺമെൻ്റൽ എഞ്ചിനീയറിങ്ങിനോട് ബന്ധപ്പെട്ടതാണ്. അപ്പോൾ ഈ ടോപ്പിക്കിൽ വരുന്ന പോർഷൻസ് എൻവിറോൺമെൻ്റൽ എഞ്ചിനീയറിങ്ങായിട്ട് ബന്ധപ്പെട്ട കുറേ സബ്ജക്റ്റുകളായിരിക്കും. അപ്പോൾ അതിൽ നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഒരു സബ്ജക്റ്റ് എടുക്കുമ്പോൾ, എൻവിറോൺമെൻ്റൽ എഞ്ചിനീയറിംഗ് ബേസ് ചെയ്ത് എടുക്കുമ്പോൾ അതിൽ അതിനെക്കുറിച്ചുള്ള ഒരു പ്രിലിമിനറി ആയിട്ടുള്ള ഇൻഫോർമേഷൻസ് മാത്രമാണ് നമ്മളിവിടുന്ന് തരുന്നത്. അപ്പോൾ ആ ഇൻഫോർമേഷൻസ് വെച്ചിട്ട് നിങ്ങൾക്ക് ഒരു ഡീറ്റെയിൽഡ് സ്റ്റഡി ചെയ്ത് അതിനൊരു പ്രോജക്റ്റിൻ്റെ രൂപത്തിലേക്ക് എങ്ങനെ മാറ്റാം എന്നുള്ളത് നിങ്ങൾ ആലോചിച്ച് ചെയ്യുക. ഓക്കെ. അപ്പോൾ ഈ എൻവിറോൺമെൻ്റൽ എഞ്ചിനീയറിങ്ങിനെ ബേസ് ചെയ്യുമ്പോൾ ഇപ്പോൾ നമുക്കറിയാം നമ്മളുടെ ഭൂമിയിൽ നമ്മളിപ്പോൾ നമ്മൾ ഇപ്പോൾ ഈ ജീവിക്കുന്ന ചുറ്റുപാടിൽ നമ്മൾ നമ്മളുടെ പഴയ ആൾക്കാരോടൊക്കെ ചോദിക്കുക, നമ്മളുടെ അമ്മൂമ്മ, ആ മുത്തശ്ശൻ, അല്ലെങ്കിൽ അവരുടെ അമ്മാച്ചൻ ഒക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ അമ്മാച്ചൻ, അവരോടൊക്കെ ചോദിക്കുക. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും നമ്മളുടെ ഭൂമി ഇങ്ങനെയായിരുന്നു, എങ്ങനെയായിരുന്നു ഒരു 10 വർഷം മുൻപ്, എങ്ങനെയായിരുന്നു ഒരു 20 വർഷം മുൻപ്, എങ്ങനെയായിരുന്നു ഒരു 30 വർഷം മുൻപ്. അപ്പോൾ നമ്മളുടെ ഇപ്പോൾ ഒരു ഏകദേശം ഒരു 80-90 വയസ്സായിട്ട് ആൾക്കാരൊക്കെ നമ്മളുടെ കൂടെ ഉണ്ടെങ്കിൽ അവരോട് ചോദിച്ച കുറേ കാര്യങ്ങൾ നമുക്ക് പണ്ടത്തെ ഈ നമ്മളുടെ എങ്ങനെയായിരുന്നു എൻവിറോൺമെൻറ്റ്, കാലാവസ്ഥ എങ്ങനെയായിരുന്നു, ഇവിടുത്തെ നദികൾ എങ്ങനെയായിരുന്നു, ഇവിടുത്തെ എന്താ ആൾക്കാരുടെ ജീവിത രീതികൾ എങ്ങനെയായിരുന്നു എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇപ്പോൾ നിങ്ങളിപ്പോൾ കുട്ടികളാണ്, ഇപ്പോൾ ഏകദേശം ഒരു 15 നിങ്ങളുടെ കൂടെ ഇപ്പോൾ ഇരിക്കുന്ന കുട്ടികൾ ഒരു 20 വയസ്സിന് അല്ലെങ്കിൽ 22 വയസ്സിന് താഴെയുള്ള കുട്ടികളായിരിക്കും നിങ്ങളിരിക്കും. അപ്പോൾ നിങ്ങളുടെ ഈ കാലഘട്ടത്തിൽ വന്നിട്ടുള്ള കുറച്ച് മാറ്റങ്ങൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ അതിന് മുൻപ് ഒരു 1-ോ 2-ോ 3-ോ ഡിക്കേഡിന് മുൻപ് വന്നിട്ടുള്ള മാറ്റങ്ങളെ കുറിച്ച് അതിന് മുമ്പുള്ള ആൾക്കാരോട് ചോദിച്ചറിയാം. അപ്പോൾ നമുക്ക് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ ഒരുപാട് ചേഞ്ചസ് നമ്മളുടെ ഭൂമിക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് നാച്ചുറലി വരുന്ന കുറെ ചേഞ്ചസ് ഉണ്ടാവും, മാൻമെയ്ഡ് ചേഞ്ചസ് ഉണ്ടാവും. അപ്പം നമ്മളുടെ പാർട്ട് അതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം മനുഷ്യനിർമ്മിതമായിട്ടുള്ള കുറേ, അല്ലെങ്കിൽ മനുഷ്യൻ്റെ പ്രവർത്തികൾ കൊണ്ടുണ്ടായിട്ടുള്ള കുറേ നമ്മളുടെ ആവാസ വ്യവസ്ഥയ്ക്കൊക്കെ കേടുപാട് സംഭവിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മളുടെ അറ്റ്മോസ്ഫിയറിൽ പൊള്യൂഷൻ മൂലമൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എൻവിറോൺമെൻ്റൽ എഞ്ചിനീയറിങ് അങ്ങനെയാണ് കുറച്ചും കൂടിയും ഒരു ഇമ്പോർട്ടൻ്റ് എഞ്ചിനീയറിങ് സ്റ്റഡി ആയത്. നിങ്ങൾക്കിപ്പോൾ പഠിക്കാനുണ്ടോ എൻവിറോൺമെൻ്റൽ ആൻഡ് ഡിസാസ്റ്റർ മാനേജ്മെൻ്റ് എന്ന് പറഞ്ഞ ഒരു സബ്ജക്റ്റ് തന്നെ പഠിക്കാനുണ്ട്. അത് വളരെ അടുത്ത കാലത്തായിട്ട് സിലബസിൽ ഉൾക്കൊള്ളിച്ചതാണ്. അത് എന്തിനുവേണ്ടി ഉൾക്കൊള്ളിച്ചതെന്നുണ്ടെങ്കിൽ കുട്ടികൾ അതിനെക്കുറിച്ച് അവെയർ ആവണമെന്നുള്ളതും ഇപ്പോഴത്തെ ഭൂമിയുടെ എൻവിറോൺമെൻറ്റിനെ കുറിച്ചുള്ള ഒരു സ്റ്റഡി ആവശ്യമാണെന്നുള്ളതും, ഈ എൻവിറോൺമെൻറ്റിനെ നമുക്ക് പ്രൊട്ടക്റ്റ് ചെയ്യാൻ, അല്ലെങ്കിൽ അതിനെ നമുക്ക് നല്ല രീതിയിൽ അതിനെ പ്രൊട്ടക്റ്റ് ചെയ്ത് ഭാവി ഒരു തലമുറ അല്ലെങ്കിൽ ഭാവിയുള്ളൊരു ഭൂമിയിൽ നല്ല രീതിയിലുള്ളൊരു ആവാസ വ്യവസ്ഥ നമുക്ക് കെട്ടിപ്പടുക്കാനായിട്ട് നമ്മളാണ് ബാധ്യസ്ഥര്. വരും തലമുറയ്ക്ക് വേണ്ടി ഇത് നല്ല രീതിയിൽ കാത്തുകൊണ്ട് പോകേണ്ടത് നമ്മളാണ്. പക്ഷേ നമ്മൾ ചെയ്യുന്നുണ്ടോ, അതിനെക്കുറിച്ച് നമ്മൾ ബോധവാന്മാരാവണമെന്നൊക്കെ നമ്മൾ സംശയിക്കണം അല്ലേ, അല്ലെങ്കിൽ നമ്മൾ അതിനെക്കുറിച്ച് ആലോചിക്കണം. ഓക്കെ, അപ്പോൾ അതവിടെ നിൽക്കട്ടെ. നമുക്കപ്പോൾ ഈ എൻവിറോൺമെൻ്റൽ പൊള്യൂഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് സബ്ജക്റ്റുകളാണ് നിങ്ങൾക്ക് എടുക്കുന്നത്. അതിലിപ്പോൾ ഫസ്റ്റ് ടോപ്പിക്ക് ഞാനിവിടെ വേണ്ട കുറച്ച് ടോപ്പിക്ക് സെലക്ട് ചെയ്തു എന്നേ ഉള്ളൂ. ഇതിലും കൂടുതലായിട്ടുള്ള ടോപ്പിക്സ് നിങ്ങൾക്ക് കണ്ടുപിടിച്ച് ചെയ്യാവുന്നതാണ്. 1, കൺസ്ട്രക്ഷൻ ആൻഡ് ഡിമോളിഷൻ വേസ്റ്റ്, അതാണ് ആദ്യം നമ്മൾ പഠിക്കാൻ ഉദ്ദേശിക്കുന്ന ടോപ്പിക്ക്. അപ്പോൾ എന്താണ് കൺസ്ട്രക്ഷൻ ആൻഡ് ഡിമോളിഷൻ വേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? എന്താ കൺസ്ട്രക്ഷൻ വേസ്റ്റ് ആൻഡ് ഡിമോളിഷൻ വേസ്റ്റിന് സാധാരണയായിട്ട് CND വേസ്റ്റ് എന്ന് പറയാം. CND വേസ്റ്റ്, കൺസ്ട്രക്ഷൻ ആൻഡ് ഡിമോളിഷൻ വേസ്റ്റ്. അപ്പോൾ കൺസ്ട്രക്ഷൻ വേസ്റ്റിൽ സാധാരണ വന്നുകൊണ്ടിരിക്കുന്നത് നമ്മൾക്കൊരു വർക്ക് ചെയ്യുമ്പോൾ ആ വർക്ക് ചെയ്യുന്നതിന് കൃത്യമായിട്ടുള്ള മെറ്റീരിയൽസ് അല്ല നമ്മളിപ്പോൾ സൈറ്റിൽ ഇറക്കുക. അപ്പോൾ ആ മെറ്റീരിയൽസ് ഇപ്പോൾ എക്സാമ്പിൾ ഇപ്പോൾ നിങ്ങൾക്ക് ഒരു
ഇഷ്ടികപ്പണി ചെയ്യണം, കരിങ്കല്ലിൻ്റെ പണി ചെയ്യണം, അല്ലെങ്കിൽ കോൺക്രീറ്റിൻ്റെ പണി ചെയ്യണം. അപ്പം അതിൽ വളരെ സ്പെസിഫിക്കായിട്ട് ഇറക്കുന്ന മെറ്റീരിയൽ അത്ര തന്നെ യൂസ് ചെയ്യണം, അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല. അപ്പം അതിൽ കുറേ നമുക്ക് വേസ്റ്റ് ആയിട്ട് വരും, മെറ്റീരിയൽ അധികമായിട്ട് വരും, അല്ലെങ്കിൽ നമ്മൾ പണി പണിത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിൽ കുറേ വേസ്റ്റ് മെറ്റീരിയൽ ആയിട്ട് വരും. അപ്പം അത്തരം മെറ്റീരിയൽസ് നമ്മൾ എന്ത് ചെയ്യും, അത് എവിടെ നമ്മൾ ഡിസ്പോസ് ചെയ്യും, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ഡംപ് ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്ക് ഒരു പൊള്യൂഷൻ എഫക്ട് ഉണ്ടാക്കുന്നതാണ്. അതുപോലെ ഡിമോളിഷൻ വേസ്റ്റ്, ഡിമോളിഷൻ എന്ന് പറഞ്ഞാൽ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ബിൽഡിംഗ്. ഇപ്പം എല്ലാ ബിൽഡിങ്ങൾക്കും എല്ലാ ബിൽഡിങ്ങിനും ഒരു കാലാവധി ഉണ്ടല്ലോ, ആ കാലാവധി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് പൊളിച്ചു കളയേണ്ടതായിട്ട് വരും അല്ലേ. അപ്പൊ അങ്ങനെ വരുമ്പോൾ ആ ഡിമോളിഷൻ വേസ്റ്റ് എവിടെ കൊണ്ടുപോയി നമ്മൾ ഡംപ് ചെയ്യണം, അല്ലെങ്കിൽ അത് അങ്ങനെ ലാൻഡ് ഫില്ലൊക്കെ ചെയ്യുന്നത്, താഴ്ന്ന സ്ഥലങ്ങളൊക്കെ ഫില്ല് ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ടുണ്ടാവുന്ന പൊള്യൂഷൻ പ്രോബ്ലംസ് ഒരുപാടുണ്ട്. അതുപോലെ അത് അപ്പൊ ആ പൊള്യൂഷൻ പ്രോബ്ലംസ് കൺട്രോൾ ചെയ്യാനായിട്ട് നമുക്ക് അത് റീയൂസ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് ഈ എൻവയറോൺമെന്റൽ പൊള്യൂഷനെ നമുക്ക് കുറയ്ക്കാൻ പറ്റും. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മളിതിൽ ഡിസ്കസ് ചെയ്യുന്നത്. സാധാരണ ഡിഫറെന്റ് ടൈപ്സ് ഓഫ് കൺസ്ട്രക്ഷൻ വേസ്റ്റ് എന്ന് പറയുന്നത്, സാധാരണ നമുക്ക് എന്തൊക്കെ കൺസ്ട്രക്ഷൻ വേസ്റ്റ് ഉണ്ടാവുന്നത്, ബിൽഡിംഗ് ആക്ടിവിറ്റീസ് മുഖേന ഉണ്ടാകുന്ന കോൺക്രീറ്റിന്റെ വേസ്റ്റ്, ടൈല്, ബ്രിക്സ്, ഡ്രൈ വാൾ, ആസ്ഫാൾട്ട്, പ്ലാസ്റ്റിക്സ്, മെറ്റൽസ്, വുഡ്സ്, റോക്സ്, ഇതൊക്കെ സാധാരണ ഉണ്ടാവുന്ന കൺസ്ട്രക്ഷൻ വേസ്റ്റ് ആണ്. ചില കൺസ്ട്രക്ഷൻ വേസ്റ്റ് ബയോഡിഗ്രേഡബിൾ ആയിരിക്കും, ചിലത് നോൺ ബയോഡിഗ്രേഡബിൾ ആയിരിക്കും, ചിലത് ഹെവി ആയിരിക്കും, ചിലത് ബൾക്കി ആയിരിക്കും. അപ്പൊ ഇതൊക്കെ നമുക്ക് ലാൻഡ് ഫില്ലിന് മാത്രമായിട്ട് നമുക്ക് ഉപയോഗിക്കുമ്പോൾ അതുമൂലം ഉണ്ടാകുന്ന പൊള്യൂഷൻസും കൂടി നമ്മൾ സ്റ്റഡി ചെയ്യേണ്ടതുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് സാധാരണ കൺസ്ട്രക്ഷൻ വേസ്റ്റ് വരുന്നത് അല്ലെ. ടൈൽസ്, ഫ്ലോറിങ്ങിന്റെ വേസ്റ്റ്, ബ്രിക്കിന്റെ വേസ്റ്റ്, അവിടെ ബിൽഡിംഗ് മൊത്തത്തിൽ. ഇപ്പൊ നമുക്കറിയാം, ഇപ്പൊ ഇവിടെ നമ്മുടെ കൊച്ചിയിലോ മറ്റൊരു ഫ്ളാറ്റ് മൊത്തത്തിലൊക്കെ പൊളിച്ചു കളഞ്ഞില്ലേ. അപ്പൊ ആ ഫ്ളാറ്റ് മൊത്തത്തിലൊക്കെ പൊളിച്ചപ്പോൾ അതിന്റെ എന്തെല്ലാം വേസ്റ്റ് അതിൽ വരുന്നുണ്ട്. അതുപോലെ അടുത്ത് തന്നെ നമ്മൾ ഒരു പാലം പൊളിക്കാൻ പോകുന്നു, പാലാരിവട്ടം പാലം, നമ്മളുടെ പ്രശ്നങ്ങൾ കൊണ്ട് അല്ലെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു പാലാരിവട്ടം പാലം, അത് പൊളിച്ചു കളയാൻ പോകുന്നു. അപ്പൊ അവിടെ ഉണ്ടാവുന്ന കൺസ്ട്രക്ഷൻ വേസ്റ്റ്, കമ്പി, സിമെന്റ്, മണല്, മെറ്റല്, അപ്പൊ ഇതൊക്കെ നമുക്ക് എങ്ങനെ യൂസ് ചെയ്യാം, റീയൂസ് ചെയ്യാൻ പറ്റുമോ അതോ വേറെ എന്തെങ്കിലും മെത്തേഡ് ഉപയോഗിച്ചിട്ട് നമുക്ക് ഇതിനെ വർക്ക് യൂസബിൾ മെറ്റീരിയൽ ആയിട്ട് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. അപ്പോ നെക്സ്റ്റ്, ദ മെറ്റീരിയൽസ് ഫോർ കൺസ്ട്രക്ഷൻ, ദ ഫോളോയിങ് ആർ ദ മെറ്റീരിയൽസ് കൺസ്ട്രക്ഷൻ വേസ്റ്റ് എന്ന് പറയുന്ന മെറ്റീരിയൽ വരുന്ന വുഡ്, ഡ്രൈവർ, മേസൺറി, ഇതൊക്കെ ജിപ്സം, വാൾ ബോർഡ്, അതുപോലെ പ്ലൈവുഡ്, ചിപ്പ് ബോർഡ്, അങ്ങനെയൊക്കെ വരുന്നതൊക്കെയാണ്. സോഡസ്റ്റ്, ഇതൊക്കെ നമുക്ക് സാധാരണ കൺസ്ട്രക്ഷൻ വേസ്റ്റ് എന്ന് പറഞ്ഞിട്ട് വരുന്ന മെറ്റീരിയൽസ് ആണ്. ഇനി കൺസ്ട്രക്ഷൻ വേസ്റ്റ് കമ്പോണന്റ്, അതിൽ വരുന്നത് പ്ലാസ്റ്റിക്, PVC, സ്റ്റൈറോഫോം ഇൻസുലേഷൻ, പ്ലാസ്റ്റിക് ഷീറ്റ്, കാർഡ്ബോർഡ്, ഇതൊക്കെ ഇങ്ങനെ പലതരം നമ്മളതിനെ വേർതിരിക്കുന്നു എന്നുള്ളത്. അപ്പൊ നമുക്ക് ഈ കിട്ടുന്ന കൺസ്ട്രക്ഷൻ മെറ്റീരിയൽസിനെ ഡിമോളിഷൻ മെറ്റീരിയൽസ് അല്ലെങ്കിൽ കൺസ്ട്രക്ഷൻ വേസ്റ്റ് മെറ്റീരിയലിനെ നമ്മൾ ആദ്യം തരംതിരിക്കണം. ഏതൊക്കെ തരം മെറ്റീരിയൽ നമുക്ക് യൂസബിൾ ആയിട്ടുള്ള മെറ്റീരിയലിൽ തരംതിരിക്കുക, യൂസ് ചെയ്യാൻ പറ്റാത്ത മെറ്റീരിയലിന് വേറെ തരംതിരിക്കുക, ജസ്റ്റ് ഫോർ എവിടെയെങ്കിലും കൊണ്ട് ഡംപ് ചെയ്ത് കളയേണ്ട മെറ്റീരിയലിന് വേറെ തരംതിരിക്കുക, ചില മെറ്റീരിയൽ റീസൈക്കിൾ ഇത് ഉപയോഗിക്കും. അപ്പൊ സ്റ്റീല് അങ്ങനെയുള്ള മെറ്റീരിയൽ ഒക്കെ, സ്റ്റീലൊക്കെ നമുക്ക് റീസൈക്കിൾ ഇത് ഉപയോഗിക്കാം. അപ്പൊ പഴയ വീടൊക്കെ നമ്മൾ പൊളിച്ചു കളഞ്ഞിട്ടുള്ള ബിൽഡിങ്ങിന്റെ എന്തെല്ലാം അതിൽ നിന്ന് മെറ്റീരിയൽസ് നമുക്ക് ഉപയോഗിക്കാം, നമ്മൾ അതാണ് നമുക്ക് എടുക്കാവുന്ന ഒരു പ്രോജക്റ്റ്. ഇപ്പൊ ഇതിൽ നിന്ന് അതാണ്, ഇപ്പൊ നമുക്കൊരു എക്സിസ്റ്റിംഗ് ബിൽഡിംഗ് ഉണ്ട്, ആ ബിൽഡിംഗ് നമ്മൾ ഡിമോളിഷ് ചെയ്യുമ്പോൾ അതിൽ നിന്ന് എന്തെല്ലാം മെറ്റീരിയൽസ് നമുക്ക് വേറൊരു പുതിയ കൺസ്ട്രക്ഷന് വേണ്ടി ഉപയോഗിക്കാൻ പറ്റും. എക്സാമ്പിൾ വുഡ്, അല്ലെങ്കിൽ ടൈല്, പഴയ ബിൽഡിംഗ് ആണെങ്കിൽ ടൈല്, ഫ്ലോർ ടൈല്, അതുപോലെ ബ്രിക്സ്. അപ്പൊ അത് നിങ്ങൾക്കൊരു പ്രോജക്റ്റ് ആയിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. നിങ്ങളുടെ ഏരിയയിലുള്ള ഒരു ബിൽഡിംഗ്, ഒരു എൻഷ്യ ഒരു പഴയൊരു ബിൽഡിംഗ് നിങ്ങളുടെ ഏരിയയിലുള്ള ആ ബിൽഡിംഗ് ഡിമോളിഷ് ചെയ്യുകയാണെങ്കിൽ, ആ ബിൽഡിംഗ് ഡിമോളിഷ് ചെയ്യുമ്പോൾ എന്തുമാത്രം മെറ്റീരിയൽ നമുക്ക് അതിൽ നിന്ന് കിട്ടും എന്നുള്ള ഒരു നമുക്ക് സയന്റിഫിക്കായി നമുക്ക് എന്താ പറയുക, അതിനൊരു കൃത്യമായിട്ട് സ്റ്റഡി നമുക്ക് നടത്തിയിട്ട് നമുക്ക് ആ മെറ്റീരിയൽ ഉപയോഗിച്ച് കൺസ്ട്രക്ഷൻ ചെയ്യുമ്പോൾ അതിന് വരുന്ന കോസ്റ്റ് എത്ര, ഓർ അതർവൈസ് നമ്മളതൊരു എല്ലാം പുതിയ മെറ്റീരിയൽ നമ്മളിപ്പോൾ ഉപയോഗിക്കുന്ന, ഇപ്പം പണ്ടൊക്കെ ആണെങ്കിൽ റിവർ സാൻഡ് ഒക്കെ ഉപയോഗിക്കും, ഇപ്പം റിവർ സാൻഡേ ഇല്ല, കിട്ടാനില്ല റിവർ സാൻഡ്. അപ്പം നമ്മളതിന് വേറെ എം സാൻഡൊക്കെ ഉപയോഗിക്കുന്നത് അല്ലേ. അപ്പം അങ്ങനെ അതും ഇപ്പം കുറെ കഴിഞ്ഞ് കിട്ടാലേ ഉണ്ടാവും എം സാൻഡും ഒക്കെ. ക്വാറിയിൽ നിന്നൊക്കെ നമുക്ക് അതൊക്കെ എന്താ പറയുക, എല്ലാം നാച്ചുറൽ റിസോഴ്സസ് ആണ്. ഈ നാച്ചുറൽ റിസോഴ്സസ് നമ്മളിങ്ങനെ എടുത്തുകൊണ്ടേയിരിക്കുകയാണ് അല്ലേ, എടുത്തുകൊണ്ടേയിരിക്കുകയാണ്. അപ്പം അതിങ്ങനെ കലങ്ങളായിട്ട് നാച്ചുറൽ റിസോഴ്സസ്, മണലായാലും മെറ്റലായാലും റോക്കൊക്കെ നമ്മൾ പൊട്ടിച്ചിങ്ങനെ എടുത്തുകൊണ്ടേയിരിക്കും. വുഡ് ഇല്ലേ, ഫോറസ്റ്റേ അധികം ഇല്ല എന്ന് പറയാം. അപ്പോ മരം കിട്ടാനില്ല. അപ്പൊ എല്ലാം നമ്മള് സിവിൽ എഞ്ചിനീയറിംഗ്
കൺസ്ട്രക്ഷന് വേണ്ടി ഉപയോഗിക്കുന്ന എല്ലാ മെറ്റീരിയലും നമ്മൾ ഓൾറെഡി നമ്മുടെ നേച്ചറിൽ നിന്ന് കിട്ടുന്നതാ. അപ്പൊ ഈ മെറ്റീരിയൽ നമ്മൾ അവിടെ പുതിയതായിട്ടൊന്നും വരുന്നില്ല, റിന്യൂവബിൾ അല്ല. റിന്യൂവബിൾ മെറ്റീരിയൽ എന്ന് പറയുമ്പോൾ റിന്യൂവബിൾ എനർജി എന്ന് പറയാം. അപ്പൊ റിന്യൂവബിൾ അല്ല, നമ്മളത് ഒരു ഒരു കുറെ കൂട്ടി ഭൂമിയിൽ ഇങ്ങനെ കൂടി കിടക്കുന്നുണ്ട്, അതിനെങ്ങനെ നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന് ആ യൂസ് ചെയ്യുന്ന റേറ്റ് കൂടുതലും അത് തിരിച്ച് അതിൽ നമ്മൾ ഡെപ്പോസിറ്റ് ഇല്ല എന്ന് തന്നെ പറയാം അല്ലേ. അപ്പൊ അത്രയും കുറവാണ്. അപ്പൊ അതുകൊണ്ട് ഒരുപാട് കാലം കഴിഞ്ഞ് നമുക്ക് ഈ കൺസ്ട്രക്ഷൻ മെറ്റീരിയൽസ് തന്നെ അവൈലബിൾ ആവില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, വി ഹാവ് ടു യൂസ് ദ വേസ്റ്റ് മെറ്റീരിയൽ ഫോർ ന്യൂ കൺസ്ട്രക്ഷൻസ്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, പുതിയ കൺസ്ട്രക്ഷന് വേണ്ടി ഇതേ മെറ്റീരിയൽ ഉപയോഗിക്കുകയാണെങ്കിൽ ഈ ഡിമോളിഷ് ചെയ്തിട്ടുള്ള ഈ വേസ്റ്റ് മെറ്റീരിയൽ നമ്മുടെ നമ്മുടെ എർത്തിന് ഒരു പൊള്യൂഷൻ പ്രോബ്ലം ആയിട്ട് മാറുകയുമില്ല. ഒപ്പം നമുക്ക് പുതിയ ഒരു മെറ്റീരിയൽ, അതിന് പുതിയ ടെക്നോളജിയൊക്കെ. ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, ശാന്തിലാൽ എന്ന് പറഞ്ഞിട്ടൊരു ഫ്രണ്ട്, ആർക്കിടെക്റ്റാണ് അയാൾ. അദ്ദേഹം ആർക്കിടെക്റ്റാണ്. അപ്പോൾ ആ ആർക്കിടെക്റ്റ് ഒരു കൺസ്ട്രക്ഷൻ ചെയ്തിട്ടുള്ള ഒരു വീട് എനിക്ക് അയച്ചു തന്നു. അപ്പം അതിലെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓൾറെഡി അവർ പഴയൊരു വീട് നല്ല ഭംഗിയൊക്കെയുള്ള വീട്. അപ്പോൾ ഇപ്പോഴത്തെ ആൾക്കാർക്ക് പഴയ വീട് അത്രയും പറ്റില്ലല്ലോ. അപ്പോൾ അവരെന്ത് ചെയ്യും, കുറേ കാലം കഴിഞ്ഞാൽ പഴയ വീടിനെ ഇടിച്ച് പൊളിച്ച് നമുക്കതിനെ പുതിയ വീടാക്കിയിട്ട് പുതിയ ടെക്നോളജി അനുസരിച്ച് പണിയാം. അപ്പോൾ ഒരുപാട് പൈസ ചിലവാക്കിയിട്ടാവും പണിയാം. അപ്പോൾ ആ പൈസ അതിനുവേണ്ടി നമ്മൾ ഒരുപാട് പണം ചിലപ്പോൾ കടമെടുക്കേണ്ടി വരും. അങ്ങനെ ഈ വീട് പണിയൊക്കെ കഴിയുമ്പോഴേക്കും നമ്മളൊരു കടക്കാരനായി മാറാം, അങ്ങനെയൊക്കെ ആയി മാറാം. അങ്ങനെ എല്ലാം ഒരു ബാഡ് എഫക്റ്റാണ് അവിടെ ഉണ്ടാവുക. ഇഷ്ടംപോലെ പണമുള്ളവരെ സംബന്ധിച്ച് നമ്മൾ പറയുന്നില്ല കേട്ടോ ആ കാര്യം, ഒരു പുതിയ വീടൊക്കെ വെച്ചോട്ടെ. പക്ഷേ അങ്ങനെ ഒരു പുതിയ വീട് വെക്കുമ്പോഴും അവർ നമ്മളുടെ എന്താ സമൂഹത്തിനോട് ചെയ്യുന്ന ഒരു കാര്യം നമ്മൾ ഓർക്കണം. നമ്മുടെ കയ്യിൽ ഇഷ്ടംപോലെ പൈസയുണ്ട്, നമുക്ക് പുതിയ വീട് വെക്കാം എന്നുള്ളതല്ല. അങ്ങനെ പുതിയ വീട് വെക്കുമ്പോൾ നമ്മൾ എവിടുന്നാണ് ഈ മെറ്റീരിയൽ എടുക്കുന്നത്? ഇത് മെറ്റീരിയലൊക്കെ നമ്മളുടെ നമുക്കെല്ലാവർക്കും അവകാശപ്പെട്ട, ഭൂമിക്ക് അവകാശപ്പെട്ട മെറ്റീരിയലാണ് നമ്മൾ എടുത്ത് ഉപയോഗിക്കുന്നത് അല്ലേ. അപ്പം ആ മെറ്റീരിയൽ എടുത്ത് ഉപയോഗിക്കുമ്പോൾ തിരിച്ച് നമ്മളവിടെ വെക്കുന്നുണ്ടോ? കുറച്ച് കരിങ്കല്ല് നമ്മൾ പൊട്ടിച്ചെടുത്ത് നമ്മുടെ വീടിന് വേണ്ടി ഭംഗിയായിട്ട് വെച്ചു, തിരിച്ച് ആ കരിങ്കല്ല് അവിടെ ആരെങ്കിലും കൊണ്ടുവയ്ക്കുന്നുണ്ടോ? ഇല്ല. എന്തായാലും ഇപ്പോൾ സിമെൻറ്റിൻ്റെ മാനുഫാക്ചറിങ്ങിലൊക്കെ എന്തുമാത്രം എനർജി യൂസ് ചെയ്തിട്ടാണ് ഈ സിമെൻറ്റും മണലും സിമെൻറ്റും സ്റ്റീലും എല്ലാം ഉണ്ടാക്കുന്നത്. അതൊക്കെ ഒരുപാട് എനർജി യൂസ് ചെയ്തിട്ടാണ് ഈ മെറ്റീരിയലൊക്കെ ഉണ്ടാക്കുന്നത്. അതേപോലെ എനർജി സേവിങ് ആയിട്ടുള്ള നമുക്ക് മെറ്റീരിയൽ എടുക്കണമെങ്കിൽ ഇതുപോലെ നമ്മളിപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ശാന്തിലാൽ ചെയ്തിട്ടുള്ള ആ ബിൽഡിങ് മാക്സിമം ഒരു 60% മെറ്റീരിയലും യൂസ്ഡ് ഫ്രം ദി ഓൾഡ് ബിൽഡിംഗ്. അപ്പോൾ അവരുടെ വീട് പൊളിച്ച് ആ വീടിൻ്റെ മെറ്റീരിയലാണ് ഒരു 60% മെറ്റീരിയൽ ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ ഒരു 40% മെറ്റീരിയലാണ് പുറത്തുനിന്ന് എടുത്തിട്ടുള്ളൂ. അപ്പോൾ ആ ഒരു വീടിൻ്റെ കൺസ്ട്രക്ഷൻ ഇതേപോലെ ഓരോരുത്തരും ശ്രദ്ധിക്കുകയാണെങ്കിൽ എന്തുമാത്രം പൊള്യൂഷൻ പ്രോബ്ലം നമുക്ക് ഒഴിവാക്കാൻ പറ്റും ഇല്ലേ. ഇനി ക്വാണ്ടിറ്റി ഓഫ് കൺസ്ട്രക്ഷൻ വേസ്റ്റ്, വി ക്യാൻ കാൽക്കുലേറ്റ് ദ ക്വാണ്ടിറ്റി ഓഫ് കൺസ്ട്രക്ഷൻ വേസ്റ്റ് ഫോർ എ പർട്ടിക്കുലർ ഏരിയ, പഞ്ചായത്ത് എക്സെട്ര, ഫോർ അവർ പ്രോജക്ട്. അപ്പോൾ നമ്മളുടെ ഒരു പ്രോജക്റ്റ് വർക്ക് ഒരു ബേസ് ചെയ്തിട്ട് നമ്മൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ പഞ്ചായത്ത്, ഇപ്പോൾ ചേലക്കര ആണെങ്കിൽ ചേലക്കര പഞ്ചായത്ത്, അല്ലെങ്കിൽ തൃശ്ശൂരാണെങ്കിൽ തൃശ്ശൂർ കോർപ്പറേഷൻ, പാലക്കാടാണെങ്കിൽ പാലക്കാട് ഏരിയയിൽ, അവിടെ വരുന്ന ആ ഒരു ലൊക്കാലിറ്റി എടുത്തിട്ട് അവിടുത്തെ നമ്മളൊരു നമുക്ക് എല്ലാ ഭാഗവും നമുക്ക് സ്റ്റഡി ചെയ്യാൻ പറ്റില്ല. നമ്മളൊരു ഏരിയ എടുത്തിട്ട് ആ ഏരിയയിൽ ആ പഞ്ചായത്തിൽ വരുന്ന എത്രമാത്രം പഴയ ബിൽഡിങ്ങുകളുണ്ട്, ആ പഴയ ബിൽഡിംഗ് ഡിമോളിഷ് ചെയ്യേണ്ട ബിൽഡിങ്ങുകളുണ്ട്, ആ ഡിമോളിഷ് ചെയ്യുമ്പോൾ എത്രമാത്രം ബിൽഡിംഗ് മെറ്റീരിയൽ നമുക്ക് അതിൽ നിന്ന് റീയൂസ് ചെയ്യാൻ പറ്റും, അങ്ങനെയൊക്കെയുള്ള സ്റ്റഡി നടത്താം. ആക്ച്വൽ ചെയ്യുന്ന ഇപ്പോൾ ആക്ച്വൽ കൺസ്ട്രക്ഷൻ സൈറ്റിൽ പോയിട്ട് നമ്മൾ ഒരു വർക്ക് ഡിമോളിഷൻ ചെയ്ത് റീയൂസ് ചെയ്യുന്ന മെറ്റീരിയൽ ഉപയോഗിച്ചുകൊണ്ട് മെറ്റീരിയൽ റീയൂസ് ചെയ്യുന്ന വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് പോയിട്ട് അതിൻ്റെ ആക്ച്വൽ സ്റ്റഡി നടത്തുക. അതൊരു നല്ല പ്രോജക്റ്റ് ആയിട്ട് നിങ്ങൾക്ക്. അപ്പോൾ എത്രമാത്രം നമുക്ക് കോസ്റ്റ് ലാഭിക്കാം. അപ്പോൾ ഞാൻ കോസ്റ്റിൻ്റെ കാര്യം മാത്രമല്ല, പൈസയുടെ കാര്യം മാത്രമല്ല പറയുന്നത്, എത്രമാത്രം എനർജി സേവിങ് ആയിട്ടുള്ള മെറ്റീരിയൽ നമുക്ക് ഉപയോഗിക്കാം. ഭൂമിയിലെ നമ്മൾ കൂടുതൽ ഭൂമിയിൽ നിന്ന് മെറ്റീരിയൽ നമ്മൾ അതിനെ മിസ്യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ മണലായാലും കരിങ്കല്ലായാലും അല്ലെങ്കിൽ വുഡായാലും ഒക്കെ റീയൂസബിൾ ചെയ്യാവുന്ന മെറ്റീരിയൽസിനൊക്കെ റീയൂസ് ചെയ്യാം. അപ്പോൾ ഓൾറെഡി ഇപ്പോൾ പറയാം, ഇപ്പോൾ ഒരു കൺസ്ട്രക്ഷൻ കോൺക്രീറ്റ് ബിൽഡിംഗ് ആണെന്ന് വിചാരിക്കും. അപ്പോൾ അതിൽ നിന്ന് ഒരുപാട് മെറ്റീരിയൽ നമുക്ക് കിട്ടും. പിന്നെ ഈ കോൺക്രീറ്റ് ബിൽഡിങ്ങുകളിൽ കോൺക്രീറ്റ് തന്നെ നമ്മൾ അതിൻ്റെ കോൺക്രീറ്റ് വേസ്റ്റ് എടുത്തിട്ട് അതിൽ നിന്ന് നമുക്ക് പുതിയ കോൺക്രീറ്റിൻ്റെ അഗ്രഗേറ്റ്സ് ഉണ്ടാക്കാൻ പറ്റും. അഗ്രഗേറ്റ്സ് അത് നമുക്ക്
അതിൻ്റെ ഒക്കെ സ്റ്റഡീസ് നടക്കുന്നുണ്ട്. എങ്ങനെ ഇപ്പോൾ, കാരണം സാധനങ്ങൾ ഇല്ലാണ്ടാവുമ്പോഴാണല്ലോ അതിനെ കുറിച്ച് നമ്മൾ അന്വേഷിച്ച് പോവുക, നമുക്ക് എവിടെ നിന്ന് കിട്ടും എന്നുള്ളത് അന്വേഷിച്ച് പോവുക. അപ്പൊ ഇഷ്ടംപോലെ ഇതുവരെയുള്ള ആൾക്കാർ ഉപയോഗിച്ചു, അപ്പൊ ഇനിയുള്ള ആൾക്കാർക്ക് ഉപയോഗിക്കാനില്ല, അപ്പോഴാണ് നമ്മൾ സ്റ്റഡീസ് അങ്ങനെ പോകുന്നത്. കോൺക്രീറ്റ് ഒക്കെ നമുക്ക് പൊട്ടിച്ചെടുത്ത് അതിനെ ഗ്രേഡ് ചെയ്തിട്ട് ആ മെറ്റീരിയൽ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് അഗ്രഗേറ്റ്സ്, പുതിയ അഗ്രഗേറ്റ്സ് ആയിട്ട് ഉപയോഗിക്കാനൊക്കെ ഉള്ള സംവിധാനങ്ങളൊക്കെ നമ്മൾ സ്റ്റഡീസ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, നമുക്കും ചെയ്യാം. അപ്പൊ നിങ്ങളിപ്പോ ചെയ്യുന്നത്, നിങ്ങൾക്ക് ഇപ്പൊ അത്രയും വലിയ പ്രോജക്റ്റിലേക്ക് പോകാൻ പറ്റാത്തത് കൊണ്ട് കുട്ടികൾ നിങ്ങൾ ചെയ്യേണ്ടത് എന്തെല്ലാം, ഇതേപോലെ ഒരു കൺസ്ട്രക്ഷൻ ആക്ച്വൽ എടുത്തിട്ട് അതിന് ഡിമോളിഷ്ഡ് മെറ്റീരിയൽസ് എത്രമാത്രം ആ കൺസ്ട്രക്ഷനിൽ ഉപയോഗിക്കാൻ പറ്റും എന്നുള്ള ഒരു സ്റ്റഡി നടത്തുക. എന്നിട്ട് അതിൻ്റെ കോസ്റ്റ് അനാലിസിസ് കമ്പയർ ചെയ്യാം. കോസ്റ്റ് നമുക്ക് രണ്ടിനും വരുന്ന കോസ്റ്റ് ന്യൂ മെറ്റീരിയൽ ഉപയോഗിക്കുന്നതും കമ്പയർ ചെയ്യാം. ഒപ്പം തന്നെ നമുക്കൊരു എൻവിറോൺമെന്റൽ ഇമ്പാക്ട് സ്റ്റഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് ഈ ഓൾവേസ് നമ്മുടെ കയ്യിലുള്ള മെറ്റീരിയൽ ഉപയോഗിച്ചിട്ട് ചെയ്തതുകൊണ്ട് എൻവിറോൺമെന്റിനെ അതത്ര മാത്രം പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു സ്റ്റഡിയും കൂടി ചെയ്യാം. അപ്പൊ അത്രയും മാത്രമാണ് ഞാൻ ഇതിലേക്ക് പറയാൻ ഉദ്ദേശിക്കുന്നത്. ബാക്കി കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് എന്തൊക്കെ മെറ്റീരിയൽസ് ആണ്, സ്റ്റീല്, ബ്രിക്സ്, റബ്ബിള്, ഇതൊക്കെയാണ് ഈ ഡിമോളിഷൻ മെറ്റീരിയൽസ് ആയിട്ട് നമുക്ക് സാധാരണ ഉപയോഗിക്കാവുന്നത് വരുന്നത്. അപ്പൊ അതിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് വായിക്കാനായിട്ട് ഇതിലിട്ടു എന്ന് മാത്രം. പിന്നെ ഇതിൽ പറയുന്നത്, സോ ഫാർ ആസ് അവർ പ്രോജക്റ്റ് ഈസ് കൺസേൺ, വി ഷുഡ് സെലക്ട് എ കൺസ്ട്രക്ഷൻ പ്രോജക്ട് വിച്ച് ക്യാൻ ബി കൺസ്ട്രക്റ്റഡ് ദ മേജർ പാർട്ട് ഓഫ് ദ കൺസ്ട്രക്ഷൻ ബൈ യൂസിങ് ദ ഡിമോളിഷൻ ആൻഡ് കൺസ്ട്രക്ഷൻ സി ആൻഡ് ഡി വേസ്റ്റ് എഫക്റ്റീവ്ലി ബൈ അഡോപ്റ്റിംഗ് ദ അഡ്വാൻറ്റേജസ് ഓഫ് ദിസ് ടെക്നിക്. അപ്പോൾ ഈ ടെക്നിക് ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ കൂടുതൽ കൺസ്ട്രക്ഷൻസ് ചെയ്യുമ്പോൾ, അപ്പോൾ അത് ബിൽഡിങ്ങിൻ്റെ കേസിൽ മാത്രമല്ല കേട്ടോ, പല കേസിലും. ഇപ്പോൾ നമുക്കൊരു പേവിങ് ചെയ്യാനുണ്ട്, മുറ്റം പേവിങ് ചെയ്യാനുണ്ട്, അല്ലെങ്കിൽ ഏത് വർക്കില, റോഡിൻ്റെ വർക്കിലായാലും ഇപ്പോൾ അവിടെയൊക്കെ നമുക്ക് ഉപയോഗിക്കാം. പ്ലാസ്റ്റിക് വേസ്റ്റ് ഒക്കെ ഉപയോഗിച്ചിട്ട് റോഡ് ചെയ്യുന്ന, ടാറിംഗ് ഒക്കെ ചെയ്യുന്ന പ്ലാസ്റ്റിക് ഉപയോഗിച്ചിട്ടുള്ള മെറ്റീരിയൽ ഒക്കെ ഉണ്ട്. അപ്പോൾ ഏതൊരു വർക്ക് എടുത്താലും അവിടെയെല്ലാം നമുക്ക് ഈ ഡിമോളിഷൻ വേസ്റ്റ് വെച്ചിട്ട് വർക്ക് ചെയ്യുന്ന ഒരു പ്രോജക്റ്റ് സെലക്ട് ചെയ്യുകയാണെങ്കിൽ ഇറ്റ് വിൽ ബി വെരി യൂസ്ഫുൾ ഫോർ പ്രൊട്ടക്റ്റിംഗ് അവർ എൻവിറോൺമെന്റ്. ഇതാണ് ഈ സ്ലൈഡാണ് ഇതിൽ ഇമ്പോർട്ടൻറ്റ് ഞാൻ പറയുന്നത്. വി ക്യാൻ കാൽക്കുലേറ്റ് ദ ക്വാണ്ടിറ്റി ഓഫ് കൺസ്ട്രക്ഷൻ ബേസ്ഡ് ഫോർ എ പർട്ടിക്കുലർ ഏരിയ ഓർ പഞ്ചായത്ത്. അതാണ് പ്രോജക്ട് ബേസ്ഡ് ആയിട്ട് പറയുമ്പോൾ. ആൻഡ് ഡിസ്പോസൽ കൺസ്ട്രക്ഷൻ ബേസ്ഡ് ടൺസ് പെർ ഇയർ ആൻഡ് ഡിസ്പോസൽ കൺസ്ട്രക്ഷൻ, ഇതും ഒരു പ്രോജക്റ്റ് ആയിട്ട് വേറെ ഗ്രൂപ്പിന് എടുക്കാവുന്നതാണ്. ഇതൊരു പ്രോജക്റ്റ് ആയിട്ട് എടുക്കാൻ പറ്റും. ഏത് കാൽക്കുലേറ്റ് ദ ക്വാണ്ടിറ്റി ഓഫ് കൺസ്ട്രക്ഷൻ ബേസ്ഡ് കണ്ടുപിടിക്കാം. അതുപോലെ ഒരു ഏരിയ പഞ്ചായത്ത് ഒരു മുനിസിപ്പാലിറ്റി ഓർ ഏരിയയിൽ, പിന്നെ ആ മുനിസിപ്പൽ ഏരിയയിൽ എത്രമാത്രം ഈ കൺസ്ട്രക്ഷൻ വേസ്റ്റ് ഒരു ഇയറിൽ വരുന്നുണ്ട് എന്ന് നമുക്കൊരു അസസ്മെന്റ് ഒരു കണക്കെടുക്കാം. ഡിസ്പോസൽ ഓഫ് കൺസ്ട്രക്ഷൻ വേസ്റ്റ് ബൈ ലാൻഡ് ഫിൽ, ലാൻഡ് ഫില്ല് എത്രമാത്രം കൺസ്ട്രക്ഷൻ വേസ്റ്റ് ലാൻഡ് ഫില്ലിങ്ങിനായിട്ട് ഉപയോഗിക്കുന്നുണ്ട്, എത്രമാത്രം കൺസ്ട്രക്ഷൻ വേസ്റ്റ് ഉണ്ടാക്കുന്നുണ്ട്, ആൻഡ് ഡിസ്പോസൽ ഓഫ് കൺസ്ട്രക്ഷൻ വേസ്റ്റ് ടൺസ് പെർ, ഒരു വർഷത്തിൽ എത്രമാത്രം കൺസ്ട്രക്ഷൻ വേസ്റ്റ് നമുക്ക് ഡിസ്പോസ് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്, അതുപോലെ ലാൻഡ് ഫില്ലിന് എത്ര ഉപയോഗിക്കുന്നുണ്ട്, ആക്ച്വൽ കൺസ്ട്രക്ഷൻ എത്ര ഉപയോഗിക്കുന്നുണ്ട്, അതും ഒരു പ്രോജക്റ്റ് ആയിട്ട് നമുക്ക് എടുക്കാം. രണ്ടാമത്തെ ഇതിൽ വരുന്ന ഒരു പ്രോജക്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് എടുക്കാവുന്നത് കൺസ്ട്രക്ഷൻ ഡിമോളിഷൻ വേസ്റ്റ് യൂസ് ചെയ്ത് ഒരു കൺസ്ട്രക്ഷൻ ചെയ്യുമ്പോൾ പെർസെൻറ്റേജ് കോസ്റ്റ് അനാലിസിസിനെ കമ്പയർ ചെയ്യാം. ഒപ്പം തന്നെ എത്രമാത്രം എത്ര പെർസെൻറ്റേജ് ഓഫ് മെറ്റീരിയൽസ് യൂസ് ചെയ്തു, ഡിമോളിഷൻ വേസ്റ്റ് ആയിട്ട് യൂസ് ചെയ്തു, അങ്ങനെ ആ ഒരു ആസ്പെക്റ്റിൽ നമുക്ക് ഒരു പ്രോജക്റ്റ് ഇതിൽ നിന്ന് നമുക്ക് എടുക്കാവുന്ന പ്രോജക്റ്റാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് ഡിമോളിഷൻ വേസ്റ്റിനെ കുറിച്ചുള്ള, അതായത് കൺസ്ട്രക്ഷൻ സി ആൻഡ് ഡി വേസ്റ്റിനെ കുറിച്ചുള്ള ഒരു പ്രോജക്റ്റ് ആയിട്ട് എടുക്കുന്നത്. ഈ നെക്സ്റ്റ് പ്രോജക്റ്റ് ഓക്കെ, നമ്മളുടെ നെക്സ്റ്റ് ടോപ്പിക്ക് റിവർ ഡെവലപ്മെന്റ് ആണ്. റിവർ ഡെവലപ്മെന്റ് എന്ന് പറഞ്ഞ ടോപ്പിക്ക് ശരി, റിവർ റെജുവിനേഷൻ എന്ന് പറഞ്ഞ ഒരു ടോപ്പിക്കിൽ വരുന്ന ഒരു പോർഷനാണ്. അപ്പോൾ റിവർ ഡെവലപ്മെന്റ് എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മളുടെ റിവർ ഒരു നാച്ചുറൽ റിസോഴ്സാണ്. റിവർ നമുക്കറിയാം വാട്ടർ വെരി പ്രഷ്യസ് ആണ് അല്ലേ, ഒരു പ്രഷ്യസ് ആയിട്ടുള്ള നാച്ചുറൽ റിസോഴ്സാണ് വാട്ടർ. ഇപ്പോൾ ഇന്നത്തെ കാലത്താണെങ്കിൽ ഡെവലപ്പിംഗ് കൺട്രീസ് ആണെങ്കിലും ഡെവലപ്ഡ് കൺട്രീസ് ആണെങ്കിലും ഏറ്റവും കൂടുതൽ പ്രോബ്ലം ഫേസ് ചെയ്യുന്നത് ഈ വാട്ടറിന്റെ സ്കേഴ്സിറ്റിയാണ്. അത് നമുക്കറിയാം അല്ലേ, കുറച്ച് കാലങ്ങൾക്കൊക്കെ മുമ്പ്, വളരെ കാലങ്ങൾക്കൊക്കെ മുമ്പ് വെള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അതിനൊരു പ്ലെന്റി ആയിട്ട് എയർ, ഇപ്പൊ നമുക്ക് എയർ പ്ലെന്റി ആയിട്ട് കിട്ടുന്നുണ്ട്, അതേപോലെ വെള്ളം പ്ലെന്റി ആയിട്ട് നമുക്ക് കിട്ടുന്ന ഒരു സിറ്റുവേഷൻ ആയിരുന്നു. എങ്ങനെ നല്ല വെള്ളം, നല്ല പ്യുവർ വാട്ടർ ആയിട്ട് കിട്ടുന്ന ഒരു സിറ്റുവേഷൻ ആയിരുന്നു. ഏകദേശം ഒരു
രണ്ട് ഡിക്കേഡിന് മുമ്പ് വരെ, അല്ലെങ്കിൽ ഒരു 2-3 ഡിക്കേഡിന് മുമ്പ് വരെ, ഇന്നത്തെ കാലത്ത് നമുക്ക് വെള്ളം പോലും, നമുക്ക് നല്ല രീതിയിലുള്ള വെള്ളം, പ്യുവർ വാട്ടർ അവൈലബിൾ അല്ല. ഇപ്പൊ നമുക്ക് തന്നെ അറിയാം, നമ്മളുടെ ചുറ്റുപാടും ഉള്ള, നമ്മളുടെ ജീവിക്കുന്ന ചുറ്റുപാടുള്ള കുളങ്ങളായാലും തോടുകളായാലും എല്ലാം, നദികളായാലും ഒക്കെ പൊളിവുട്ടഡാണ്. പൊളിവുട്ടഡ്. അപ്പൊ ഞങ്ങളുടെയൊക്കെ ഒരു ചെറിയ കുട്ടിക്കാലത്ത് നമുക്ക് പുഴകളും നദികളൊക്കെ എത്ര സുന്ദരമായി ഒഴുകുന്ന പുഴകളും നദികളും ആണെന്ന് അറിയാമോ? അന്നൊക്കെ ഇഷ്ടം പോലെ നമ്മളുടെ കവിഭാവനയിലൊക്കെ ധാരാളം വർണ്ണിച്ചിട്ടുള്ളതാണ് പുഴകളെയും. നിങ്ങൾ എത്ര പുഴകളുടെ കുറിച്ചുള്ള കവിതകളും കവിതകളൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, പാട്ടുകളൊക്കെ കേട്ടിട്ടുണ്ടാവും. ഇന്ന് അങ്ങനെ പാട്ട് പാടാനായിട്ട് ഒരു പുഴയോ ഒരു അരുവിയോ അല്ലെങ്കിൽ നമുക്കൊരു ഒന്നും ഇപ്പൊ കാണുന്നില്ലെന്ന് തന്നെ പറയാം, അല്ലേ? ഏറ്റവും നമ്മള് പരിപാവനമായ ഒരു നദിയായിട്ടാണ് ഗംഗാ റിവറിനെ സങ്കല്പിക്കുന്നത്, അല്ലേ? പക്ഷെ ഇപ്പോൾ ഇപ്പോഴത്തെ ഗംഗാ റിവറിന്റെ അവസ്ഥയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ വളരെയധികം പരിതാപകരമാണ്. അത് പൊളിയൂട്ടഡായി കിടക്കുകയാണ്. അത് എങ്ങനെ പൊളിയൂട്ടഡായി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഓൺലി ഇറ്റ് ഈസ് ഡ്യൂ ടു ദ മാൻമേഡ് ആക്ടിവിറ്റീസ്. നമ്മൾ മനുഷ്യർ തന്നെയാണ് അതിന് ഇത്രയധികം പൊളിയൂട്ടഡ് ആക്കിയിട്ടുള്ളത്. അപ്പൊ ഗംഗാ വാട്ടറൊക്കെ വളരെയധികം പുണ്യ, അതിൽ കുളിച്ചാൽ പുണ്യം കിട്ടുന്ന പറയാം, പുണ്യസ്നാനം എന്നൊക്കെ പറയാം. പക്ഷെ ഇന്നത്തെ കാലത്ത് ഗംഗയിലൊക്കെ കുളിച്ചു കഴിഞ്ഞാൽ പുണ്യമെല്ലാം കിട്ടുക, ഒരുപാട് അസുഖങ്ങളാണ് കിട്ടുക നമുക്ക്. അതുപോലെ തന്നെ ഓരോ നമ്മളുടെ അടുത്തുള്ള, ഇപ്പൊ കുട്ടിക്കാലങ്ങളിലൊക്കെ നമുക്കറിയാം എവിടെ കുളങ്ങളും തോടുകളിലൊക്കെ ആൾക്കാർ കുടിക്കാനും കുളിക്കാനും ഇറിഗേഷനും എല്ലാം ഉപയോഗിക്കുന്നത് ആ വെള്ളം തന്നെയാണ്. ഇപ്പൊ നമുക്ക് ഇറിഗേഷന് പോലും ഉപയോഗിക്കാൻ ആ വെള്ളം പറ്റാത്തൊരവസ്ഥയാണ്. കാരണം അത്രയും പൊളിയൂട്ടഡാണ്, ചെടികൾക്ക് പോലും നമുക്ക് ആ വെള്ളം ഉപയോഗിക്കാൻ പറ്റില്ല. പിന്നെയുണ്ടോ നമ്മുടെ മനുഷ്യന് കുടിക്കാനും കുളിക്കാനും? അപ്പോൾ വാട്ടർ ഇസ് എ വെരി, നമുക്ക് കിട്ടാനായിട്ട് വളരെയധികം ബുദ്ധിമുട്ടാണ് പ്യുവർ വാട്ടർ എന്ന് തന്നെ ഇപ്പോൾ നമുക്ക് പറയാൻ പറ്റും. ദ പ്രസന്റ് സിറ്റുവേഷൻ ഓഫ് കേരള ഈസ് നോട്ട് ഹോപ്പ് ഫുൾ ഇൻ കേസ് ഓഫ് availability of fresh water and many parts of Kerala are facing acute water shortage and also facing the problem of contamination of water. അപ്പോൾ അതുപോലെ ഓഫൺ ദ പീപ്പിൾ ഇൻ ദ റൂറൽ ഏരിയ എസ്പെഷ്യലി ഇൻ ഡെവലപ്പിംഗ് കൺട്രീസ് ആർ യൂസിങ് കണ്ടാമിനേറ്റഡ് വാട്ടർ ഡ്രോൺ ഫ്രം പബ്ലിക് വെൽസ് ലേക്സ് ആൻഡ് പോൺസ് ഫോർ ദെയർ യൂഷ്വൽ പർപ്പസസ്. അപ്പോൾ സാധാരണ നമ്മുടെ പർപ്പസിനൊക്കെ വേണ്ടി നമ്മളിപ്പോൾ ആൾക്കാർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടാമിനേറ്റഡ് ആയിട്ടുള്ള വാട്ടറാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. കണ്ടാമിനേറ്റഡ് വാട്ടർ എന്ന് പറഞ്ഞാൽ പൊളിയൂട്ടഡ് വാട്ടർ. ഇനി നമുക്കറിയാം, സാധാരണ പണ്ടൊക്കെ പറയും കേരള ഗോഡ്സ് ഓൺ കൺട്രി എന്നാണ് കേരളത്തിനെ പറയാം, അല്ലേ? ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പറയുന്നത് അർത്ഥം ഇറ്റ് ഈസ് ബ്ലെസ്ഡ് വിത്ത് ലോട്ട് ഓഫ് വാട്ടർ ബോഡീസ് ഇൻക്ലൂഡിംഗ് റിവേഴ്സ്, പോണ്ട്സ്, ലേക്സ്, സ്ട്രീംസ് എക്സെട്ര. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഇഷ്ടംപോലെ കവികളും ഒക്കെ നമ്മളുടെ പുഴകളെ കുറിച്ചൊക്കെ ഒരുപാട് വർണ്ണിച്ചിട്ടുണ്ട്. ഇപ്പൊ പുതിയ കവികളാർക്കും അങ്ങനെ വർണ്ണിക്കാനുള്ള അവസരമില്ല, അല്ലേ? ബട്ട് നൗ ഡ്യൂ ടു ദ ഹയർ ഡെൻസിറ്റി ഓഫ് പോപ്പുലേഷൻ, എക്സസീവ് ലാൻഡ് യൂസ്, ഇൻഡിസ്ക്രിമിനേറ്റ് റിസോഴ്സ് എക്സ്ട്രാക്ഷൻസ് ആൻഡ് സിവിയർ ഹ്യൂമൺ ഇന്റർവെൻഷൻസ് മെയ്ഡ് വേർഡ്, നമ്മളെന്താ ഈ വേർഡ് ഗോഡ്സ് ഓൺ കൺട്രി എന്നുള്ള വേർഡ് ഇപ്പോൾ മാറിപ്പോയി കഴിഞ്ഞു. ഗോഡ്സ് ഓൺ കൺട്രി ഈസ് മീനിങ്ലെസ് ആൻഡ് ഓൾസോ നവ ഡേയ്സ് കൺട്രി ബിക്കേം എ ഗ്രേവ് യാർഡ് ഡ്യൂ ടു നാച്ചുറൽ കലാമിറ്റീസ്. ഇപ്പോൾ നമുക്ക് പേടിയെ ജീവിക്കാൻ, ഇപ്പോൾ ഇപ്പോഴത്തെ കോവിഡ് സിറ്റുവേഷൻ അത് വേറെ, അല്ലെങ്കിൽ തന്നെ നമുക്ക് ജീവിക്കാൻ പേടിയാണ്. എത്രമാത്രം ലാൻഡ് സ്ലൈഡ്സ്, എത്രമാത്രം എന്താ ഉരുൾപൊട്ടൽ, അതുപോലെ വെള്ളം കുടിക്കാനില്ല, നല്ല വെള്ളം കുടിക്കാനില്ല, പിന്നെ പൊളിയൂട്ടഡ് അല്ലാത്ത ഒരു ഭക്ഷണ സാധനങ്ങൾ പോലും നമുക്ക് കിട്ടാനില്ല. അപ്പൊ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നമ്മൾ പേടിപ്പിക്കാന്ന് തോന്നരുത്, ഇതാണ് യാഥാർത്ഥ്യം, അല്ലെ? അതിലൂടെയാണ് നമ്മൾ ജീവിച്ചു പോകുന്നത്. അപ്പോൾ ടു അറ്റൈൻ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് റെജ്യൂനുവേഷൻ ഓഫ് വാട്ടർ ബോഡീസ് പ്ലേസ് എൻ ഇമ്പോർട്ടൻറ്റ് റോൾ. അപ്പോൾ ഇതൊരു സസ്റ്റൈനബിൾ ആയിട്ടുള്ള ഡെവലപ്മെന്റ് ഉണ്ടാവണമെങ്കിൽ ഫസ്റ്റ് ഓഫ് ഓൾ വി ഹാവ് ടു ഡെവലപ്പ്, വി ഹാവ് ടു റെജ്യൂനുവേറ്റ് അവർ വാട്ടർ ബോഡീസ്. വാട്ടർ ബോഡീസ് മീൻസ് ലേക്ക്, വെൽ എക്സെട്ര. ഫോർ ദാറ്റ് ദ ഗവൺമെന്റ് ഓഫ് കേരള അഡപ്റ്റഡ് അംബീഷ്യസ് പ്രോജക്ട് ഓഫ് റെജ്യൂനേഷൻ ഓഫ് വാട്ടർ ബോഡീസ് ഇൻ അസോസിയേറ്റിംഗ് വിത്ത് ഹരിത കേരള മിഷൻ. അപ്പോൾ നമ്മുടെ ഗവൺമെന്റ് ഓഫ് കേരള ഇപ്പോൾ ഹരിത കേരള മിഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രോജക്റ്റൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, ജലസമൃദ്ധി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പ്രോജക്റ്റൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ആ പ്രോജക്റ്റുകളിൽ കൂടെ ഗവൺമെന്റ് തന്നെ നേരിട്ട് ഇടപെട്ട് ഈ വാട്ടർ ബോഡീസ് പ്യൂരിഫൈ ചെയ്യാനുള്ള മാർഗങ്ങളൊക്കെ എടുക്കുന്നുണ്ട്, അതിൻ്റെ പദ്ധതികളൊക്കെ തയ്യാറാക്കുന്നുണ്ട്. അതിൻ്റെ ലോക്കൽ ബോഡീസ്, ഗവൺമെന്റ് ലോക്കൽ സെൽഫ് ലോക്കൽ ബോഡീസ് ആയിട്ടുള്ള ആൾക്കാരെയൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട്, അവിടുത്തെ ലോക്കലായിട്ടുള്ള ജനങ്ങളെയൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു ജലസമൃദ്ധി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നുണ്ട്. അതിലൂടെയാണ് ഇപ്പം നമുക്ക് കുറേ കുളം
അതേപോലെ പുഴകളൊക്കെ വൃത്തിയാക്കുന്ന പ്രോജക്റ്റ് ആൾക്കാർ അത് ചെയ്ത് വൃത്തിയാക്കി ഇവിടെ വൃത്തിയാക്കി എന്നൊക്കെ പറഞ്ഞ് കാണില്ലേ. അപ്പം അതിൻ്റെ കാര്യങ്ങളിലേക്ക് ഞാൻ പിന്നെ കടക്കാം. എങ്ങനെയാണ് എവിടെ വൃത്തിയാക്കണം, എങ്ങനെ വൃത്തിയാക്കണം കുളങ്ങൾ എന്നുള്ള കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പം നമ്മളുടെ ഒരു പ്രോജക്റ്റായിട്ട് നമുക്ക് അങ്ങനെ എടുക്കുകയും ചെയ്യാം. വി ക്യാൻ ഇൻട്രൊഡ്യൂസ് എ പ്രോജക്റ്റ് എയിംഡ് ടു മേക്ക് എ കേസ് സ്റ്റഡി ഓഫ് ദ റിവൈവൽ ഓഫ് ദ റിവേഴ്സ് നിയർ ബൈ അവർ പോളിടെക്നിക് ഓർ പ്ലേസ് സച്ച് എസ് ഭാരതപ്പുഴ ഫോർ ചിലക്കര പോളിടെക്നിക് സ്റ്റുഡൻസ്, മണലി ഓർ കുറുമാലിപ്പുഴ ഫോർ MTS സ്റ്റുഡൻസ്, ഗായത്രിപ്പുഴ ഫോർ പാലക്കാട് പോളിടെക്നിക് സ്റ്റുഡൻസ്. അപ്പോൾ നമുക്ക് ഗായത്രിപ്പുഴ മാത്രമല്ല കേട്ടോ, പാലക്കാട് വേറെയും കുറേ പുഴകളുണ്ട്. സാധാരണ നമുക്ക് ഒരു 44 പുഴകൾ കേരളത്തിലുണ്ട്. അപ്പോൾ ഈ 44 പുഴകളുണ്ടെന്ന് പറയുമ്പോൾ ജലസമൃദ്ധിയുടെ കാര്യത്തിൽ കേരള, അതുകൊണ്ടാണ് കേരള ഗോഡ്സ് ഓൺ കൺട്രി എന്നൊക്കെ പറയുന്നത്. പച്ച വിരിച്ച് പച്ചപ്പട്ട് പുതച്ചെന്നൊക്കെ പറയുക കവികൾ. പക്ഷേ ഇപ്പോൾ പച്ചപ്പട്ട് പുതയ്ക്കാൻ പോയിട്ട് ഇപ്പോൾ ഏത് പുഴ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവിടെയൊക്കെ ഈ പൊള്യൂഷൻ പുതച്ചിട്ടാണ് കിടക്കുന്നത്. പൊള്യൂഷൻ മീൻസ് വേസ്റ്റ് ഡിസ്പോസ് ചെയ്യുന്നു, ഇൻഡസ്ട്രിയിൽ നിന്നുള്ള വേസ്റ്റ് നമ്മുടെ പുഴയിലേക്കും തോടിലേക്കും കുളങ്ങളിലേക്കും ഒക്കെ കടത്തിവിടുന്നു. മനുഷ്യർ തന്നെ അവരുടേതായിട്ടുള്ള വേസ്റ്റുകളെല്ലാം കൊണ്ടുപോയിട്ട് ഡംപ് ചെയ്യുന്നു. അങ്ങനെ എവിടെയും നമുക്ക് ഒരു പുഴയുണ്ടെങ്കിൽ അതിൻ്റെ തീരത്ത് കൂടെ നമുക്ക് മൂക്ക് പൊത്താതെ നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ അതൊന്നും ഉണ്ടായിരുന്നില്ല ഒന്നോ രണ്ടോ ഡിക്കേഡ് 10-20 വർഷങ്ങൾക്ക് മുമ്പ് അല്ലെങ്കിൽ 30 വർഷങ്ങൾക്ക് മുമ്പ് ഇങ്ങനെയൊന്നായിരുന്നില്ല നമ്മുടെ അവസ്ഥ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഒരു പ്രോജക്റ്റ് ആയിട്ട് എടുക്കുമ്പോൾ നമ്മളുടെ നിയർ ബൈ പോളിടെക്നിക്കിന് നിങ്ങളുടെ നിയറസ്റ്റ് ആയിട്ടുള്ള റിവർ ഏതാണെന്ന് കണ്ടെത്തുക. ആ റിവറിൽ പോയിട്ട് ആ റിവറിനെ കുറിച്ച് സ്റ്റഡി ചെയ്യുക. അതൊരു 10-20-30-40 വർഷം മുൻപ് എങ്ങനെയായിരുന്നു എന്നുള്ളത് നമ്മൾ കണ്ടെത്തുക. അതെങ്ങനെ കണ്ടെത്തും, അവിടുത്തെ നിയർ ബൈ ആൾക്കാരോട് നമ്മൾ ചോദിക്കുക. ഇതൊക്കെ വളരെയധികം പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ഒരു പ്രോജക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് എടുക്കാൻ കഴിയും. മനസ്സിലായോ? അപ്പോൾ ഈ പ്രോജക്റ്റായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളൊരു പ്രോജക്റ്റ് തയ്യാറാക്കുമ്പോൾ അവിടുത്തെ ലോക്കൽ അവിടുത്തെ സെൽഫ് അവിടുത്തെ ഗവൺമെൻറ് ബോഡിയില്ലേ, പഞ്ചായത്താണെങ്കിലും അവിടുത്തെ മുനിസിപ്പാലിറ്റി ആണെങ്കിലും അല്ലെങ്കിൽ കോർപ്പറേഷൻ അങ്ങനെയുള്ള ആൾക്കാരാണെങ്കിൽ അവിടെ നമുക്ക് ഈ പ്രോജക്റ്റ് കൊണ്ട് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവരതിന് നമുക്ക് എല്ലാ സഹായങ്ങളും ചെയ്യും. ഇപ്പോൾ നിങ്ങൾ ആസ് എ സ്റ്റുഡൻറ്, പോളിടെക്നിക് സ്റ്റുഡൻസ്, നമുക്ക് നമ്മളുടെ ഒരു ബാധ്യതയാണ് നമുക്ക് വരും തലമുറയെ അല്ലെങ്കിൽ ഇപ്പോഴത്തെ തലമുറയെയും നമ്മൾ തന്നെ സംരക്ഷിക്കപ്പെടണം. എന്നിട്ട് വേണ്ട അടുത്ത തലമുറയ്ക്ക് നമ്മൾ കൈമാറ്റം ചെയ്യാൻ അല്ലേ. അപ്പോൾ നമ്മൾ തന്നെ ഇപ്പോൾ ആകെ കഷ്ടത്തിലാണ് കിടക്കുന്നത്. അപ്പോൾ നമ്മളുടെ ഈ തലമുറയെ സംരക്ഷിക്കേണ്ട ചുമതല നമ്മുടെ കൈകളിലാണ്. അപ്പോൾ ആസ് എ ടെക്നിക്കൽ സ്റ്റുഡൻസ് അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് സ്റ്റുഡൻസ് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ ഇതാണ് പ്രോജക്റ്റ്. എന്ത്, നമ്മൾ നമ്മളുടെ പോളിടെക്നിക് അറ്റ്ലീസ്റ്റ് പോളിടെക്നിക്കിനടുത്തുള്ള റിവർ ഏതാണെന്നുള്ളതൊക്കെ കണ്ടുപിടിക്കുക, അവിടെ പോവുക, അതിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ മനസ്സിലാക്കുക, പഴയ അവസ്ഥ മനസ്സിലാക്കുക, അതിനെ നമ്മളൊന്ന് റെക്ടിഫൈ ചെയ്യാൻ, പ്യൂരിഫൈ ചെയ്യാൻ, അതിനെ ഡെവലപ്പ് ചെയ്യാൻ, റിജുവിനേറ്റ് ചെയ്യാൻ എന്താണ് മാർഗം, റിവർ റിജുവിനേഷൻ എങ്ങനെ ചെയ്യാമെന്നുള്ള പ്രോജക്റ്റ് നമ്മൾ ഉണ്ടാക്കുക. അതാണ് ഇതിൻ്റെ റിവർ ഡെവലപ്മെൻറ്റ് കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം ഇത്രയും കാര്യങ്ങൾ പറഞ്ഞാൽ മതി, ബാക്കിയുള്ളതൊക്കെ നിങ്ങൾക്ക് ഇതിന് കണ്ടെത്താവുന്നതേ ഉള്ളൂ. ജസ്റ്റ് ഞാനൊന്ന് ഓടിച്ച് പോവാന്ന് മാത്രം. റിവൈവൽ ഓഫ് റിവേഴ്സ് നിയർ അവർ പോളിടെക്നിക് പ്രിമൈസസ് ആർ പ്രോജക്റ്റ് ക്യാൻ ബി എയിംഡ് ടു മേക്ക് എ കേസ് സ്റ്റഡി ഓഫ് ദ റിവൈവൽ ഓഫ് ദ എബോസെറ്റ് നിയർ ബൈ റിവേഴ്സ് ഓഫ് അവർ പോളിടെക്നിക് ആൻഡ് വി ഷുഡ് ട്രൈ ടു മേക്ക് മോർ എഫേർട്സ് ടു എക്സ്റ്റെൻഡ് ദിസ് പ്രോഗ്രാംസ് ടു നിയർ ബൈ ഏരിയാസ് ത്രൂ പബ്ലിക് പാർട്ടിസിപ്പേഷൻ ആൻഡ് മേക്ക് അവെയർ ദ പബ്ലിക് അബൌട്ട് ദ നെസസിറ്റി ഓഫ് വാട്ടർ കൺസർവേഷൻ ആൻഡ് സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ്. അപ്പോൾ ആദ്യം നമ്മൾ ഇതിനു വേണ്ടി ചെയ്ത് നമ്മളൊരു പ്രോജക്റ്റൊക്കെ തയ്യാറാക്കി എങ്ങനെ ആ റിവറിനെ ഡെവലപ്പ് ചെയ്യാം, അതിനെ പ്യൂരിഫൈ ചെയ്യാം, അതിനെ പ്രോജക്റ്റൊക്കെ തയ്യാറാക്കി. പക്ഷേ ഇത് നടപ്പിലാക്കണമെങ്കിൽ ആര് വേണം? ഈ പോളിടെക്നിക് സ്റ്റുഡൻസിന് അവിടെ എന്നും പോയിട്ട് അവിടെ ആൾക്കാർ വേസ്റ്റ് ഇടുന്നുണ്ടോ, ഈ റിവർ എങ്ങനെയാണ് മലിനീകൃതമാകുന്നതെന്നൊക്കെ പഠിക്കാനേ പറ്റുമോ? അവിടെ ഇതൊന്നും നമുക്ക് മോണിറ്റർ ചെയ്യാൻ പറ്റില്ല. അപ്പം നമ്മൾ അവിടെ എന്ത് ചെയ്യണം? അവിടുത്തെ ഗവൺമെൻറ് ലോക്കൽ ഗവൺമെൻറ് ഗ്രൂപ്പുകളായിട്ട് നമ്മൾ ആലോചിക്കണം. പിന്നെ നിയർ ബൈ ആൾക്കാരായിട്ട് നമ്മൾ അവരുടെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കുക, സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പ് എന്നൊക്കെ പറയാം അല്ലേ. അവരങ്ങനെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് ആ ആൾക്കാരെ നമ്മൾ ആദ്യം ബോധവൽക്കരിക്കണം. എന്നിട്ട് അവര് മുഖേനയാണ് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ ഈ റിജുവിനേഷനും അതുപോലെ അതിൻ്റെ മോണിറ്ററിങ്ങും എല്ലാം നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ അങ്ങനെ ഒരു ഗ്രൂപ്പിനെ ഫോം ചെയ്യുക എന്നുള്ളതും കൂടിയിട്ട് നമ്മൾക്ക് ഇതിൽ നമ്മൾ കണ്ടെത്താം. അങ്ങനെ ഗ്രൂപ്പിനെയും കൂടി നമ്മളിൽ കണ്ടെത്താണ്ടിരിക്കണം. അപ്പോൾ ഈ സൊസൈറ്റിയോട് ചെയ്യുന്ന ഒരു നമുക്ക് വളരെ വലിയൊരു ഹെൽപ്പാണ്. നമ്മളുടെ സൊസൈറ്റിക്ക് നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയൊരു ഹെൽപ്പാണ്. ഇൻ ദ ഏർലിയർ പീരീഡ്സ് അവർ
ഫോർ ഫാദേഴ്സ് റെക്കഗ്നൈസ് ദ ക്വാളിറ്റി ഓഫ് വാട്ടർ ത്രൂ. നമുക്ക് നമ്മുടെ നമ്മുടെ കാരണന്മാരൊക്കെ ആണെങ്കിൽ എങ്ങനെയാ പറയാ വെള്ളം നല്ലതാണോ തിരിച്ചറിയണമെങ്കിൽ എങ്ങനെയാ, അതിനെ ഒന്ന് കണ്ടിട്ട് അവർക്ക് മനസ്സിലാക്കാം, സ്മെൽ ചെയ്തിട്ട് മനസ്സിലാക്കാം, ടേസ്റ്റ് ചെയ്ത് മനസ്സിലാക്കാം. ഓൺലി ആഫ്റ്റർ ഡെവലപ്മെന്റ് ഓഫ് മോഡേൺ ടെക്നോളജി. പക്ഷേ ഇപ്പോൾ ഇഷ്ടംപോലെ വാട്ടറിന്റെ ക്വാളിറ്റി ടെസ്റ്റ് ചെയ്യാനുള്ള ഒരുപാട് കെമിക്കൽ ടെസ്റ്റും ഒക്കെ ഉണ്ട്. അപ്പൊ അതിൽ നിന്ന് നമുക്ക് എത്ര വളരെ ചെറിയ പെർസെൻറ്റേജ് ഓഫ് എഫക്റ്റാണ്, വളരെ ചെറിയ പെർസെൻറ്റേജ് ഓഫ് കണ്ടാമിനേറ്റഡ് വാട്ടർ ആണെങ്കിൽ പോലും നമുക്കത് കണ്ടുപിടിക്കാൻ പറ്റും. ഓൺലി 0.01% ടോട്ടൽ വാട്ടർ ഈസ് ഫ്രഷ് വാട്ടർ എക്സിസ്റ്റിംഗ് ഇൻ ദ എർത്ത്സ് ക്രസ്റ്റ് ആൻഡ് ഇറ്റ് ഈസ് റിച്ച് ഇൻ ടർബിഡിറ്റി ആൻഡ് സാൻഡ് ആൻഡ് ബാക്ടീരിയ. അപ്പോൾ നമുക്ക് പറയുന്നത് ഇതും പേടിപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. 0.01% ഓഫ് ടോട്ടൽ വാട്ടർ ആണ് ഫ്രഷ് വാട്ടർ ആയിട്ട് നമുക്ക് അവൈലബിൾ ഉള്ളൂ. ഇതും കണ്ടാമിനേറ്റഡ് ആവാനായിട്ട് അധികം താമസമില്ല, അല്ലെങ്കിൽ ഓൾറെഡി അതിലും കണ്ടാമിനേഷൻസ് ഉണ്ട് എന്നാണ് പറയുന്നത്. വാട്ട് ഈസ് ടർബിഡിറ്റി, അതൊക്കെ നിങ്ങൾ പഠിക്കും എന്തൊക്കെയാന്നുള്ളത്. ഇത് എൻവിറോൺമെന്റൽ നിങ്ങൾ പഠിക്കുന്നുണ്ട്, അടുത്തൊരു സെമസ്റ്ററിൽ നിങ്ങൾ പഠിക്കുന്നുണ്ട്. ഇനി വാട്ടർ ഈസ് വെരി പ്രഷ്യസ് നാച്ചുറൽ റിസോഴ്സ്. ദ ഫാക്ടേഴ്സ് ഡിറ്റർമിൻ ദ ക്വാളിറ്റി ഓഫ് വാട്ടർ ഇൻ എൻ ഏരിയ. നമുക്കൊരു ഒരു ഏരിയയിലെ വാട്ടറിന്റെ ക്വാളിറ്റി ഡിറ്റർമിൻ ചെയ്യാൻ എന്തൊക്കെ ഫാക്ടേഴ്സാണ്? അതിന്റെ ക്യാരക്ടർ, ദ കാച്ച്മെന്റ് ഏരിയ, ദ ടോപ്പോഗ്രാഫി ആൻഡ് ദ നേച്ചർ ഓഫ് ഡെവലപ്മെന്റ് ബൈ വെതർ ആൻഡ് സീസണൽ ചേഞ്ചസ് ആൻഡ് മാൻ മെയ്ഡ് ആക്ടിവിറ്റീസ് ആർ ദ മെയിൻ ഫാക്ടേഴ്സ് ഫോർ മെയിൻ റീസൺസ് ഫോർ പൊള്യൂട്ടിംഗ് ദ വാട്ടർ ബോഡീസ്. അണ്ടർഗ്രൗണ്ട് വാട്ടർ യൂഷ്വലി കണ്ടെയ്ൻസ് വെരി ലിറ്റിൽ എമൗണ്ട് ഓഫ് ഓർഗാനിക് സസ്പെൻഡഡ് മാറ്റർ ബട്ട് മേ കണ്ടെയ്ൻ എ ലാർജ് എമൗണ്ട്സ് ഓഫ് മിനറൽസ്. അണ്ടർഗ്രൗണ്ട് വാട്ടറിലാണെങ്കിൽ മിനറൽസ് ആയിരിക്കും കൂടുതൽ അവിടുത്തെ പൊള്യൂഷൻസ് വരുന്നത്, അലുമിനിയം, മാംഗനീസ്, സൾഫേറ്റ് എക്സെട്ര. നെക്സ്റ്റ് ഈസ് കോസസ് ഓഫ് പൊള്യൂഷൻ ഇൻ വാട്ടർ ബോഡീസ്. അപ്പോൾ നമുക്ക് സാധാരണ റിവറിൻ്റെ എന്തൊക്കെ കോസസ് നോക്കാം. കണ്ടാമിനേഷൻ ഓഫ് വാട്ടർ ഇസ് ഹാപ്പനിങ് ഇൻ ഇൻഡസ്ട്രിയലി ഡെവലപ്ഡ് ഏരിയാസ് ഡ്യൂ ടു ദ എമിഷൻ ഓഫ് കെമിക്കൽസ്. ഇൻഡസ്ട്രിയിൽ ഇപ്പോൾ ഏകദേശം പാലക്കാടൊക്കെ കുറേ ഇൻഡസ്ട്രീസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ സാധാരണ അവിടുത്തെ പൊള്യൂഷൻസ് വരാനുള്ള സാധ്യത അതാണ്. എമിഷൻ ഓഫ് കെമിക്കൽസ് ആൻഡ് അതർ വേസ്റ്റ് ഫ്രം ദ ഇൻഡസ്ട്രീസ് ടു നിയർ ബൈ വാട്ടർ. ഇൻ ഡെവലപ്പിംഗ് കൺട്രീസ് വാട്ടർ ഇസ് പൊള്യൂട്ടിംഗ് മെയിൻലി ബിക്കോസ് ഓഫ് ദ അൺട്രീറ്റഡ് വേസ്റ്റ് ആൻഡ് എഫ്ലുവൻസ് ഇൻ ടു ഇറ്റ്. അൺട്രീറ്റഡ് ആയിട്ടുള്ള വേസ്റ്റ് ഒക്കെ അതിൽ കൊണ്ട് ഡംപ് ചെയ്യുന്നതുകൊണ്ടാണ് അങ്ങനെ കുറെ വരുന്നത്. വാട്ടർ വിത്ത് ഫിക്കൽ കണ്ടാമിനേഷൻ കൊണ്ട് കണ്ടെയ്ൻ എൻഡറിക് പാത്തോജൻസ് ഡേഞ്ചറസ് ടു ഹെൽത്ത്. നമ്മളെ സെപ്റ്റിക് ടാങ്കിലൊക്കെ വേസ്റ്റ് ഒക്കെ കൊണ്ട് ആൾക്കാർ ഡംപ് ചെയ്യുന്നുണ്ട് പല സ്ഥലത്തും. അപ്പം അതിൽ നിന്നൊക്കെ നമുക്ക് കോളിഫോം ഗ്രൂപ്പ് ഓഫ് ഓർഗാനിസംസ് ഒക്കെ അതിൽ കണ്ടന്റ് ഉണ്ടാവും. അങ്ങനെ നമുക്ക് യൂസ് ടു അസസ് ദ മൈക്രോബയോളജിക്കൽ ക്വാളിറ്റി ഓഫ് ഡ്രിങ്കിങ് വാട്ടർ ആസ് ഫാർ ആസ് ഫിക്കൽ പൊള്യൂഷൻ ഈസ് കൺസേൺഡ്. അക്കോർഡിംഗ് ടു ദ വേൾഡ് കമ്മീഷൻ ഓഫ് വാട്ടർ ഫോർ ദ 21st century, majority of water bodies of the universe are so contaminated and that may poisonous to human health and whole ecosystem. നമ്മുടെ ecosystem തന്നെ അപകടകരമായ അവസ്ഥയിലേക്കാണ് പോകുന്നത്. അതുപോലെ ഹ്യൂമൻ ഹെൽത്തിനാണെങ്കിലും വളരെയധികം പോയ്സണസ് ആയിട്ടുള്ള വാട്ടറൊക്കെയാണ് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. വാട്ടർ കുടിക്കാണ്ട് ജീവിക്കാൻ പറ്റുമോ? ഇല്ലേനും. ഇനി nowadays people are more aware about water pollution. ഇപ്പോൾ കുറച്ചൊക്കെ ആൾക്കാർക്ക് അവെയർനെസ് ഒക്കെ ഉണ്ട്. ആൻഡ് ട്രൈങ് ടു ഫൈൻഡ് സൊല്യൂഷൻസ് ഫോർ അറ്റൈനബിൾ സസ്റ്റൈനബിൾ വാട്ടർ മാനേജ്മെന്റ് ഓൾ ഓവർ ദ വേൾഡ്. ഇനി അടുത്തതാണ് ഇൻഡസ്ട്രിയലൈസേഷൻ, അർബണൈസേഷൻ എക്സെട്ര ക്രിയേറ്റ് എ ലോട്ട് ഓഫ് കണ്ടാമിനേഷൻ ടുവേഴ്സ് വാട്ടർ ബെഡ്സ് ആൻഡ് വാണ്ട് ടു ഫൈൻഡ് ഔട്ട് ദ സൊല്യൂഷൻ ഓഫ് ദ സെയിം. ഇനി ഇൻക്രീസിംഗ് പോപ്പുലേഷൻ ആൻഡ് ഹ്യൂമൺ മെയ്ഡ് ആക്ടിവിറ്റീസ് ഡയറക്ട്ലി ലീഡ് ടു പൊല്യൂഷൻ ഓഫ് വാട്ടർ ബോഡീസ് ത്രൂ ദ ഇൻക്രീസ്ഡ് എമിഷൻ ഓഫ് വാട്ടർ ആൻഡ് അതർ മാറ്റേഴ്സ് ഡയറക്ട്ലി ഓർ ഇൻഡയറക്ട്ലി ടു ദ വാട്ടർ. Next is, during the 70s, most of our water bodies get damaged due to the waste from paper and pulp mills, fertilizer and chemical factories, distilleries and wood processing units without considering their environmental impacts and pollution problems. After that, frequent waterborne diseases and fish damages are reported from such areas. നമ്മൾ പഴയ കാലത്തൊക്കെ ഇങ്ങനെ കുറെ പേപ്പർ മില്ലിൽ നിന്നും കെമിക്കൽ ഫാക്ടറിയിൽ നിന്നും ഒക്കെ കണ്ടാമിനേറ്റഡ് ആയിട്ടുള്ള വെള്ളം വാട്ടർ അവർ പ്യൂരിഫൈ ചെയ്യാതെ സാധാരണ ഒരു ഫാക്ടറി ഒക്കെ തുടങ്ങുമ്പോൾ ആ ഫാക്ടറി തന്നെ അവരിൽ ഉണ്ടാകുന്ന വേസ്റ്റ് ഏത് വേസ്റ്റ് ആണെങ്കിലും അത് അവർ ഡിസ്പോസ് ചെയ്യാനുള്ള പ്രൊവിഷൻ അവരുണ്ടാക്കണം എന്നാണ് എൻവിറോൺമെന്റൽ പൊള്യൂഷൻ ആക്ടിൽ പറയുന്നത്. അപ്പോൾ ഈ ആക്ട് അനുസരിച്ച് അങ്ങനെ ചെയ്യണം എന്നാണ്. അപ്പോൾ അവർ ഈ വേസ്റ്റ് വാട്ടർ അവർ അവിടെ ഉണ്ടാകുന്ന വേസ്റ്റ് വാട്ടർ എന്ത് ചെയ്യും, ആ വേസ്റ്റ് വാട്ടർ അവർ പ്യൂരിഫൈ ചെയ്ത് പോർട്ടബിൾ വാട്ടർ ആക്കിയിട്ട് അല്ലെ വിത്തൗട്ട് എനി
ഇൻഫെക്ഷൻസോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും ഇല്ലാതെ തന്നെ വേണം അത് നാച്ചുറൽ ഡ്രെയിൻസിലേക്ക് തുറന്നുവിടാനായിട്ട്. അപ്പൊ നമ്മൾ ഈ നാച്ചുറൽ ഡ്രെയിൻസിലേക്ക് തുറന്നു വിടുമ്പോൾ അതിന് മുന്നേ അത് ക്വാളിറ്റി ടെസ്റ്റ് ചെയ്യണം. ക്വാളിറ്റി ടെസ്റ്റ് ചെയ്ത് അത് ഓക്കെ ആണെന്ന് ഉറപ്പുവരുത്തിയാൽ മാത്രമേ അതിലെല്ലാ കണ്ടൻസും എന്താ പറയാ പ്യുർ വാട്ടർ ആണെന്നുള്ള എല്ലാത്തിനും അതിന് പരിധിയുണ്ട്. നിങ്ങളിപ്പോൾ എൻവയറോൺമെന്റൽ സയൻസിൽ അതിൽ കൂടുതൽ പറയുന്നില്ല, എൻവയറോൺമെന്റൽ എഞ്ചിനീയറിംഗിൽ പഠിക്കും. ഇപ്പോൾ പോർട്ടബിൾ വാട്ടർ എന്ന് പറഞ്ഞാൽ അതിനെന്താണ് അതിൻ്റെ സ്റ്റാൻഡേർഡ്സ് എന്നുള്ളത്, അതിൽ കുടിക്കാൻ ടർബിഡിറ്റി ഇത്രയാവാൻ പാടുള്ളൂ, അതിൽ കെമിക്കൽ കണ്ടന്റ് അല്ലെങ്കിൽ സൾഫർ മറ്റേ കാഡ്മിയം അല്ലെങ്കിൽ ഓരോ കണ്ടൻസിനും ഇത്ര പറയുന്നുണ്ട്, ഇത്ര പി പി എം എന്ന് പറയുന്നുണ്ട്, പാർട്സ് പെർ മില്യൺ എന്ന് പറയുന്നുണ്ട്. അപ്പൊ അതിൻ്റെയൊക്കെ സ്റ്റാൻഡേർഡ്സ് ഉണ്ട്. അപ്പൊ സ്റ്റാൻഡേർഡ്സ് ഒക്കെ നിങ്ങൾ പഠിക്കുമ്പോൾ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക് മനസ്സിലാവും. അപ്പൊ ഇതിൻ്റെ സ്റ്റാൻഡേർഡ്സ് ആയിട്ട് മാത്രമേ അത് പ്യൂരിഫിക്കേഷന് ശേഷം നാച്ചുറൽ വാട്ടർ ബോഡീസിലേക്ക് വിടാൻ പാടുള്ളൂ എന്നാ. പക്ഷെ അതൊക്കെ എത്രമാത്രം സാറ്റിസ്ഫൈ ചെയ്യുന്നുണ്ട് എന്നുള്ളത് നമുക്ക് അറിയാലോ അല്ലെ. അതുകൊണ്ടാണല്ലോ ഇത്രയും പൊള്യൂട്ടഡ് ആയത്. അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് പറയാം ഈ സ്റ്റാൻഡേർഡ്സ് ഒന്നും ആരും കീപ്പ് ചെയ്യുന്നില്ല. അതിന് എൻവയറോൺമെന്റൽ പൊള്യൂഷൻ കൺട്രോൾ ബോർഡൊക്കെ ഉണ്ട്. പക്ഷെ ആ ബോർഡൊക്കെ ആ ബോർഡിന്റെ ഒക്കെ പ്രവർത്തനം നമ്മളെപ്പോലുള്ള ആൾക്കാരാണ് അതിൽ വർക്ക് ചെയ്യുന്നത്. അപ്പൊ അവർ കൂടുതലും ഇങ്ങനെയുള്ള ഇപ്പൊ നിങ്ങളെപ്പോലുള്ള ആൾക്കാർ, നാളെയൊക്കെ നിങ്ങളെപ്പോലുള്ള ആൾക്കാരാണ്, നിങ്ങൾ കുട്ടികളൊക്കെയാണ് അതിന്റെ പോസ്റ്റുകളിലൊക്കെ ഇരിക്കാവുന്ന ആൾക്കാർ. അപ്പൊ നിങ്ങളത് മനസ്സിലാക്കിയാൽ നമുക്ക് അതിനനുസരിച്ചിട്ടുള്ള ഒരു സേഫ് ആയിട്ടുള്ള ഒരു എൻവയറോൺമെന്റ് ക്രിയേറ്റ് ചെയ്തെടുക്കാനായിട്ടുള്ള ബാധ്യസ്ഥത നമുക്കുണ്ട്. ഇനി എന്താണ് ഇൻക്രീസ് ഇൻ ദ കോംപ്ലക്സിറ്റി ഓഫ് വാട്ടർ പൊള്യൂഷൻ പ്രോബ്ലംസ് ഡ്യൂ ടു ദ ഫീച്ചേഴ്സ് ഓഫ് കേരള വാട്ടർ ബോഡീസ്. സാധാരണ കേരളത്തിലെ വാട്ടർ ബോഡീസിൽ വരാവുന്ന അത് ഷോർട്ട് ലെങ്ത് ആണ്. സാധാരണ പുഴകളൊക്കെ കുറച്ച് അധികം ലെങ്ത് ഉണ്ടാവുള്ളൂ. ലീൻ ഫ്ലോ ഡ്യൂറിങ് സമ്മർ, സമ്മറിലാണെങ്കിൽ വെള്ളം വളരെ കുറച്ചേ ഒഴുകുള്ളൂ സമ്മർ സീസണിലൊക്കെ. വെള്ളം കുറച്ചൊഴുകുമ്പോൾ അവിടെയുള്ള വേസ്റ്റും സാധനങ്ങളൊക്കെ ഈ പുഴയിലെ ആൾക്കാർ ഡംപ് ചെയ്യും. നല്ല വെള്ളം ഒഴുകുന്ന സീസണാണെങ്കിൽ നല്ല ഒഴുക്കുണ്ടാവും. അപ്പോൾ ഇത് എവിടെയെങ്കിലും ഒക്കെ ഒഴിച്ചു പോയിട്ട് എവിടെയെങ്കിലുമൊക്കെ പോയി ഡംപ് ചെയ്തോളും. അപ്പോൾ ഒരു ഫ്ലോ ഓഫ് റിവർ, റിവറിൻ്റെ ഒരു ഒഴുക്കിൽ ആ ഒഴുക്ക് പോകുന്നിടത്തോളം നല്ല വെലോസിറ്റി ഉള്ള റിവർ ആണെങ്കിൽ അധികം അത് പൊള്യൂട്ടഡ് ആവാനുള്ള സാധ്യതയില്ല. അപ്പോൾ പിന്നെ കൂടുതൽ വെള്ളം ഉണ്ടെങ്കിൽ പൊള്യൂട്ടഡ് ആവാൻ സാധ്യതയില്ല. പിന്നെ ബ്രാക്കിഷ് വാട്ടർ, ടൈഡൽ ഇൻഫ്ലുവൻസ് ആൻഡ് സലൈനിറ്റി ഇതൊക്കെയാണ് കോസ് റിവറിന്റെ പൊള്യൂഷന് കാരണമായിട്ടുള്ളത്. പിന്നെ ഡോക്യുമെന്റേഷൻ മെത്തേഡ് നമുക്ക് എങ്ങനെയൊക്കെ ഇതിന്റെ സ്റ്റഡീനെ നമുക്ക് കൊണ്ടുപോകാന്ന് പറയുന്നത്. ഡോക്യുമെന്റേഷൻ മെത്തേഡ് ഓഫ് സ്റ്റഡി അല്ലെങ്കിൽ മെത്തഡോളജി എങ്ങനെയാണ് നമുക്ക് ഇതിന്റെ പ്യൂരിഫിക്കേഷൻ അല്ലെങ്കിൽ ഇതിന്റെ മോണിറ്ററിംഗ് ഒക്കെ വരുന്ന വെച്ചാൽ, ഡോക്യുമെന്റിംഗ് ഓർ ഇവാലുവേറ്റിംഗ് ഹൗ മച്ച് ആക്ടിവിറ്റീസ് ആർ ഗോയിങ് ഓൺ റിഗാർഡിംഗ് ദ റിജുവിനേഷൻ ഓഫ് ദ സ്റ്റഡി ഏരിയ. നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ, ഈ സ്റ്റഡി ഏരിയ എന്ന് പറഞ്ഞ ഉദ്ദേശിക്കുന്നത് നമുക്കിപ്പോ ഒരു റിവറിന്റെ, നമുക്കിപ്പോ നിങ്ങൾ ഒരു ഭാരതപ്പുഴ റിവർ നിങ്ങൾ സ്റ്റഡി ചെയ്തു. അപ്പൊ നിങ്ങൾ ഒരു ഭാരതപ്പുഴ റിവർ ഫുള്ളായിട്ട് നിങ്ങൾ എടുത്തിട്ട് സ്റ്റഡി ചെയ്യാൻ നമുക്ക് പറ്റില്ല. പക്ഷെ ശരിക്കും അങ്ങനെയാണ് ചെയ്യേണ്ടത്. റിവറിനെ എടുക്കുകയാണെങ്കിൽ അതിന്റെ എവിടുന്നാണോ അതിന്റെ സ്റ്റാർട്ടിംഗ് പോയിന്റ് അതിന്റെ എൻഡിങ് പോയിന്റ് വരെ നമ്മൾ അതിനെ സ്റ്റഡി ചെയ്താലേ ആ റിവറിന്റെ റിജുവിനേഷൻ ആവുള്ളൂ. കാരണം ഇപ്പൊ നിങ്ങളിപ്പോ ഒരു പ്രോജക്ട് ബേസ്ഡ് എടുക്കുമ്പോൾ നിങ്ങളൊരു റീച്ച് എടുക്കുക. ഭാരതപ്പുഴ എടുക്കുകയാണെങ്കിൽ അതിന്റെ ഇത്ര കിലോമീറ്റർ മുതൽ, ഇപ്പൊ ഷൊർണൂർ ആണെങ്കിൽ ഷൊർണൂർ ഇന്ന ഭാഗം മുതൽ ഇത്ര ഏരിയ വരെ അതിന്റെ റീച്ച് ഇത്ര കിലോമീറ്റർ നമ്മൾ എടുത്തിട്ട് അതിനെ സ്റ്റഡി ചെയ്യുക. അപ്പൊ അവിടുത്തെ വാട്ടർ ബോഡിയിലുള്ള ഇപ്പൊ എക്സിസ്റ്റിംഗ് എന്താണൊക്കെ ഉള്ളത്, പഴയ അതിന്റെ കണ്ടീഷൻ എങ്ങനെയായിരുന്നു, അത് വൈഡൻ ചെയ്ത് പോയിട്ടുണ്ടോ, അവിടുത്തെ ഇപ്പൊ എത്രമാത്രം മണലുണ്ട്, മണലെടുത്ത് പോയിട്ടുണ്ടോ, അവിടെ എന്തെല്ലാം പൊള്യൂട്ടൻസ്, അവിടെ ഫാക്ടറീസ് ഉണ്ടോ, നിയർ ബൈ ഫാക്ടറീസ് ഉണ്ടോ, അല്ലെങ്കിൽ വേറെ എന്തെല്ലാം പൊള്യൂട്ടൻസ് ആണ് അവിടെ അതിലേക്ക് എത്തിപ്പെടുന്നത് എന്നുള്ള ഒരു വൈഡ് സ്റ്റഡിയാണ് നിങ്ങൾ നടത്തേണ്ടത്. മനസ്സിലായോ? അപ്പോൾ അത് ചെയ്യുമ്പോൾ നമ്മൾ ആ റീച്ച് എടുക്കുമ്പോൾ ആ റീച്ചിനെ മാത്രമേ നമ്മൾ സ്റ്റഡി ചെയ്യുന്നുള്ളൂ. പക്ഷേ ഒരു ഫുൾ വാട്ടർ ബോഡി, ഈ വാട്ടറിന്റെ റെജുവിനേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇറ്റ് ഷുഡ് ഹാവ് ടു ഡൺ ഫ്രം ദ സ്റ്റാർട്ടിംഗ് പോയിന്റ് ഓഫ് ദ റിവർ ആൻഡ് ടിൽ അറ്റ് ദ ഡെസ്റ്റിനേഷൻ പോയിന്റ്. എന്നാലേ നമുക്കത് ക്ലിയർ ഒരു പിക്ചർ അല്ലെങ്കിൽ എങ്ങനെ റെജുനേറ്റ് ചെയ്യാന്നുള്ളത് കിട്ടുള്ളൂ. ക്ലിയർ ആയോ? അല്ലെങ്കിൽ നമ്മളൊരു ഏരിയ മാത്രം ചെയ്യുമ്പോൾ നമുക്ക് പിന്നെയും അതിലേക്ക് ഇങ്ങനെ അതിന്റെ ഹയർ റീച്ച് ചെയ്യുന്നത്, നമ്മൾ ചെയ്യുന്ന റീച്ച് കഴിഞ്ഞ് അതിന്റെ ഹയർ റീച്ച് ചെയ്യുന്ന വീണ്ടും പൊള്യൂട്ടഡ് ആയിട്ട് വരാൻ സാധ്യതയുണ്ട്. പിന്നെ ഫോർ ദാറ്റ് സെക്കൻഡറി ഡാറ്റ ഈസ് യൂസ്ഡ് ടു കളക്ട് ഇൻഫർമേഷൻ അബൌട്ട് ദ ആക്ടിവിറ്റീസ് കാരിഡ് അറൌണ്ട് ദ എബോ സിഡ് റിവേഴ്സ് ഫ്രം റെക്കോർഡ്സ് ഓഫ് ലോക്കൽ ബോഡീസ്. നമുക്ക് അവിടുത്തെ പഞ്ചായത്തോ അതൊക്കെയാണ് ലോക്കൽ ബോഡീസ്, അവരുടെ റെക്കോർഡ്സ്, നേരത്തെ ഈ റിവർ എത്രമാത്രം വെള്ളം ഉണ്ടായിരുന്നു, എത്രമാത്രം ഈ റിവർ ഫ്ലഡ് ഉണ്ടാവുന്നതാണോ, ഇതിന് ആഴം കുറഞ്ഞിട്ടുണ്ടോ, സൈഡൊക്കെ ഇടിഞ്ഞു വന്നിട്ടേ, അല്ലെങ്കിൽ മണലൊക്കെ ഒഴുകി വന്ന് മണലൊക്കെ അടിഞ്ഞ് ആഴം കുറഞ്ഞിട്ടുണ്ടോ, അങ്ങനെ കുറെ ഡാറ്റാസ് നമ്മൾ ആദ്യം കളക്ട് ചെയ്യണം. അതിന് അത് എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് ഞാൻ പറഞ്ഞില്ല, ഇത് ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊരു ഇൻഫോർമേഷൻ ആണ്. നിങ്ങൾ അതിന് ഡാറ്റാസ് എന്തൊക്കെ ഡാറ്റാസ് വേണം എന്നുള്ളതൊക്കെ കളക്ട് ചെയ്യുക.
Next is river rejuvenation is the river rejuvenation is the effort aimed at restoring the poor health of overexploited and polluted rivers. It requires an understanding the causes for the poor health and restoration efforts from source. Depending on the level of deterioration, river rejuvenation aims at a new sustainable healthy river ecosystem. ഇതാണ് ഇതിനനുസരിച്ച് നമുക്ക് ഒരു ഹെൽത്തി റിവർ, നമ്മൾ സാധാരണ റിവറിനെ നമുക്ക് ഹെൽത്തി റിവർ എന്നും സിക്ക് റിവർ എന്നും രണ്ടായിട്ട് പറയാം. ഹെൽത്തി റിവർ എന്നും പറയാം സിക്ക് റിവർ. സിക്ക് റിവർ എന്ന് പറഞ്ഞ പേര് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. Nowadays all the rivers are sick. അല്ലെ, ഹെൽത്തി റിവർ എന്ന് പറഞ്ഞാൽ we have to modify the sick river into healthy rivers. In past year, all the rivers were very healthy. Healthy ആയിരുന്നു ഒരു രണ്ടോ മൂന്നോ ഡിക്കേഡിന് മുമ്പ്. പക്ഷെ ഇപ്പോ ഓൾറെഡി ഓൾ റിവേഴ്സ് ആർ സിക്ക് റിവേഴ്സ്. ഇറ്റ് ക്യാൻ ബി അച്ചീവ്ഡ് ബൈ റിസ്റ്റോറിംഗ് ദ റിവർ ഹെൽത്ത് അറ്റ് ടു ആൻ അക്സെപ്റ്റഡ് ഹിസ്റ്റോറിക്കൽ സ്റ്റേറ്റ്, അവോയ്ഡിംഗ് ഡയറക്ട് എൻട്രി ഓഫ് ഡൊമസ്റ്റിക് സീവേജ് ആൻഡ് ഇൻഡസ്ട്രിയൽ എഫ്ലുവന്റ് ഇൻ ടു റിവർ. അതിന് ഡയറക്ട് എൻട്രി, ഡയറക്ട് എൻട്രി തടയാൻ പറഞ്ഞു കഴിഞ്ഞാൽ എന്താ അർത്ഥം? അത് പ്യൂരിഫൈ ചെയ്തിട്ട് വേണം വെള്ളം സ്റ്റാൻഡേർഡ് വിത്തിൻ ദ സ്റ്റാൻഡേർഡ് ലിമിറ്റ്സ് അതിനെ ആക്കിയിട്ട് വേണം വെള്ളം ഇതിലേക്ക് നമുക്ക് ഫ്ലോ ചെയ്ത് വിടാൻ. ദ ഫ്ലോ ഓഫ് റിവർ ഈസ് ഇറ്റ്സ് ഇൻ ഐഡന്റിറ്റി ആൻഡ് ദ മോസ്റ്റ് സിഗ്നിഫിക്കന്റ് വാരിയബിൾ ഓഫ് എ റിവർ സിസ്റ്റം. ബിസൈഡ്സ് പെർഫോമിംഗ് വേരിയസ് ഫംഗ്ഷൻസ് ഇറ്റ് ഗെയ്സ് സെൽഫ് ഹീലിംഗ് പവേഴ്സ്. പിന്നെ ഓൾറെഡി ഒരു വാട്ടർ ബോഡിക്ക് തന്നെ സെൽഫ് ക്ലീനിങ് പവർ ഉണ്ട്. അപ്പൊ ആ സെൽഫ് ക്ലീനിങ് പവർ കുറെ അധികം അത് ക്ലീൻ ചെയ്ത് നാച്ചുറലി ക്ലീൻ ചെയ്തോളും. ദസ് ദ റിവർ റിജുനേഷൻ ബ്രോഡ്ലി കോൾസ് ഫോർ ഒപ്റ്റിമൽ വാട്ടർ ഫ്ലോ ത്രൂ ദ റിവർ സിസ്റ്റം ഡ്യൂറിംഗ് ഡിഫറെന്റ് സീസൺസ്. ഇറ്റ് ക്യാൻ ബി അച്ചീവ്ഡ് ബൈ എൻഷറിംഗ് എൻവയറോൺമെന്റൽ ഫ്ലോ ഇൻ ദ റിവർ. പിന്നെ റിവറിന്റെ റിവർ ഓരോ സീസണിലും നമുക്ക് അതിനെ വൃത്തിയാക്കുക, അതിന്റെ സൈഡിലുള്ള കാടും അങ്ങനെ വെട്ടിക്കളയുക, റിവറിന് ഒരു ഈസി ഫ്ലോ അതിന് ഒപ്റ്റെയിൻ ചെയ്യാനായിട്ടുള്ള ഒരു സംഭവം ഉണ്ടാക്കുക. പിന്നെ ഓർഗാനിക് ഫാമിംഗ് നടത്താൻ നമുക്ക് വിത്ത് എൻ അംബീഷ്യസ് പ്രോജക്ട് ബൈ കേരള ഗവൺമെന്റ് അസോസിയേഷൻ ഓഫ് ദ ബ്രിങ് ന്യൂ ലൈഫ് ടു ദ ഡൈയിങ് റിവേഴ്സ്. അന്ന് ഞാൻ നേരത്തെ പറഞ്ഞു അഹെഡ് ദ കേരള മിഷൻ ദിസ് ഇന്റഗ്രേറ്റ്സ് വേസ്റ്റ് മാനേജ്മെന്റ് ഓർഗാനിക് ഫാമിംഗ് ആൻഡ് വാട്ടർ റിസോഴ്സസ് റിജുവിനേഷൻ ദ സ്റ്റേറ്റ്. ദ പ്രോജക്ട് വിൽ പ്രൈമർലി എയിം ടു ക്ലിയർ അ ബ്ലോക്ക്ഡ് റിവേഴ്സ്. ഈ വാട്ടർ ഡെവലപ്മെന്റ് റിജുവിനേഷൻ പ്രോസസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞത് ബ്ലോക്കിംഗ്, റിവറിലുള്ള ബ്ലോക്ക്ഡ് റിവേഴ്സ് ഒക്കെ ഐഡന്റിഫൈ ചെയ്യുക, അതിന് ബ്ലോക്കിംഗ് കളയുക. കനാൽസ് ആൻഡ് ലോക്കൽ പോണ്ട്സ് ഇൻ സെവറൽ ഡിസ്ട്രിക്ട്സ് ടു അലോ ദ ഫ്രീ ഫ്ലോ ഓഫ് വാട്ടർ. ഇനി ഇതൊരു ഓർഗാനിക് ഫാമിംഗ് ആണ്. നമുക്ക് ഈ വേസ്റ്റ് വാട്ടർ ഉപയോഗിച്ചിട്ട് അതിനെ പ്യൂരിഫൈ ചെയ്ത് ഓർഗാനിക് ഫാമിംഗ് ചെയ്യുന്ന ഒരു മെത്തേഡാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. ഇനി റെജുവിനേഷൻ പ്രോജക്ട്സ്, ഇറ്റ് ക്യാൻ ബി അറേഞ്ച്ഡ് ട്രെയിനിങ് ട്രെയിനിങ് കൊടുക്കാൻ ടെക്നിക്കൽ മോട്ടിവേഷൻ ടു 3 layers ഓഫ് ലോക്കൽ സെൽഫ് ഗവൺമെന്റ്സ്. അപ്പൊ ഈ എന്താ പറയാ, ഭരണത്തിന്റെ 3 tier സിസ്റ്റം അല്ലേ നമ്മുടെ ഭരണത്തിലുള്ള. അതിൽ ലോക്കൽ സെൽഫ് ഗവൺമെന്റ് ഗ്രൂപ്പ്സിന്, ലോക്കൽ സെൽഫ് ഗവൺമെന്റ് ഗ്രൂപ്പ്സിനാണ് നമ്മൾ ഹയർ അതോറിറ്റി. നമ്മൾ പാർലമെന്റിൽ പഞ്ചാബ് അവിടെ ദൂരെയുള്ള നമ്മുടെ ഡൽഹിയിലുള്ള ആൾക്കാർക്കൊക്കെ കൊണ്ടിട്ട് ട്രെയിനിങ് കൊടുത്തിട്ട് ഇവിടുത്തെ പുഴയെ നമുക്ക് വൃത്തിയാക്കാൻ പറ്റില്ല. അപ്പൊ അവിടുത്തെ നമ്മുടെ ഇവിടെയുള്ള ലോക്കൽ സെൽഫ് ഗവൺമെന്റ് ഗ്രൂപ്പ്സിന് ട്രെയിനിങ് കൊടുക്കുക, എൻ ജി ഒസിന് ട്രെയിനിങ് കൊടുക്കുക. ഹു ഈസ് ദ റെഡി ടു അണ്ടർടേക്ക് റിജുവിനേഷൻ പ്രോജക്ട്സ് ആൻഡ് എൻഷുവർഡ് ദ ഓപ്പറേഷൻ ഓഫ് അതർ റിലേറ്റഡ് ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റ്സ് ലൈക്ക് ഇറിഗേഷൻ. നിങ്ങളിപ്പോ കണ്ടു കാണും പല കുളങ്ങളുടെയും തോടിന്റെയൊക്കെ അടുത്ത് എഴുതി വെച്ചിട്ടുണ്ട് ഇവിടെ ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്, നിങ്ങൾ നിരീക്ഷണത്തിലാണ് എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ടാവും അല്ലെ പല സ്ഥലത്ത്. എന്ത് ക്യാമറ സ്ഥാപിച്ചാലും ആൾക്കാർ അവിടേക്ക് വേസ്റ്റ് ഇടാ, കൊണ്ടുപോയി ഇടുന്നൊക്കെ ഇടുക. അപ്പൊ നമ്മൾ ഓട്ടോ നമുക്ക് നമുക്ക് തന്നെ ഒരു എത്തിക്സ് വേണം. അപ്പൊ നമ്മൾ പീപ്പിളിനെ എത്തിക്സ് നമ്മൾ ക്രിയേറ്റ് ചെയ്യണം. നമ്മൾ ഒരു സമൂഹത്തിനോട് കടപ്പാടുള്ള സ്റ്റുഡൻസ് എന്നുള്ള നിലയിൽ പിന്നെ നമ്മളുടെ ഈ കാര്യങ്ങൾ നമ്മൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കണം. അങ്ങനെ കുറെ പറയുമ്പോൾ അവര് ശരിയായിക്കോളും. കുറെ കാര്യങ്ങൾ കുറെ പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞപ്പോ നമുക്ക് പറയാം, സാധാരണ റോഡിൽ കൂടെ ഒക്കെ നടന്നു പോകുമ്പോൾ ആൾക്കാര് തുപ്പുന്ന കാണാം അല്ലെ, അവിടെ ഇവിടെ ഒക്കെ തുപ്പിടുന്ന ആൾക്കാരെ കാണാം ചിലപ്പോ. അപ്പൊ അത് നല്ല ശീലമല്ല നമുക്കറിയാം. അപ്പൊ നമ്മള് ഒരാളങ്ങനെ ചെയ്യുന്ന കണ്ട് നമ്മൾ അവരോട് പറയാം. അയാളുടെ മേൽ പലരും പറയുമ്പോൾ പല ആൾക്കാരിൽ നിന്നും പല പ്രാവശ്യം പറയുമ്പോൾ ഓഹ് ചെയ്യാൻ പാടില്ല, ഈ വേസ്റ്റ് എവിടെയെങ്കിലും ഡംപ് ചെയ്യാം, ഇതൊക്കെ നമുക്ക് എന്താ പറയാ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് അല്ലെ. അപ്പൊ ഇങ്ങനെ പല പല ആൾക്കാരിൽ നിന്നും വരുന്ന ആക്ടിവിറ്റീസ് കൊണ്ടാണ് നമ്മുടെ ഓരോ ഏരിയയും ഇതേപോലെ റോഡായാലും പുഴയായാലും ഒക്കെ പൊളൂട്ടഡ് ആവുന്നത്. പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? ദ റിവൈവൽ പ്രോസസ് ഇൻക്ലൂഡ് സെലക്ഷൻ ഓഫ് ഓൾ വാട്ടർ ബോഡീസ് ആൻഡ് പാർട്ട് ഫ്രം ക്ലീനിങ് ഓഫ് ദ റിവർ ബെഡ്സ് ആൻഡ് ഡീവീഡിംഗ് ഇൻക്രീസ് വാട്ടർ ബോഡീസ് ഡെപ്ത് ഓൾസോ അണ്ടർടേക്ക് ആൻഡ് വിൽ ബൂസ്റ്റ് ദ റിവർ ഫ്ലോ ദർബൈ ഫിൽ ദ നിയർ ബൈ ഡ്രൈഡ് അപ് ചാനൽസ്. റിഗാർഡിംഗ് ദ റിസോഴ്സ് മൊബിലൈസേഷൻ ഫോർ ദ പ്രോജക്ട്, നമുക്ക് ഇതിന് പൈസ വേണമല്ലേ ഇതൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ.
അപ്പൊ അതിന് വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യണം, വിച്ച് സോ ആക്റ്റീവ് പബ്ലിക് പാർട്ടിസിപ്പേഷൻ വേണം അതിന് വേണ്ടിയിട്ട്. പബ്ലിക് പാർട്ടിസിപ്പേഷൻ വേണം ഇതിൽ ചെയ്യാനായിട്ട്. പിന്നെ ക്യാമ്പയിനിങ് നടത്തണം പബ്ലിക്, പിന്നെ എന്തെങ്കിലും ഫെസിലിറ്റേറ്റിംഗ് പ്ലാറ്റ്ഫോംസ് ഫോർ കമ്പൈൻഡ് വർക്ക് ഓഫ് ദ പീപ്പിൾ ആൻഡ് ഡിപ്പാർട്ട്മെന്റ്സ്. അപ്പോൾ ജനങ്ങളുടെയും അവിടുത്തെ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റ് അല്ലെങ്കിൽ മറ്റുള്ള പൊതു പബ്ലിക് വർക്ക്സ് ഡിപ്പാർട്ട്മെന്റ് അവരുടെയൊക്കെ അവിടുത്തെ ലോക്കലായിട്ടുള്ള ആൾക്കാരുമായിട്ട് ഇതിനൊരു സെൽഫ് വർക്കിംഗ് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് കണ്ടിന്യൂസ് മോണിറ്ററിങ്ങും ഡോക്യുമെന്റേഷനും എല്ലാം വേണം. പിന്നെ ദ റിജുവനേഷൻ പ്രോജക്ട്സ് ഇസ് നോട്ടീസബിൾ ഇംപ്രൂവ്മെന്റ് ഇൻ പാഡി കൾട്ടിവേഷൻ വിത്ത് ദ റീബർത്ത് ഓഫ് വാട്ടർ ബോഡീസ്. മനസ്സിലായില്ലേ? അപ്പൊ അങ്ങനെ റിജുവനേഷൻ പ്രോസസ്സ് ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ എർത്തിനെ ഭാവിയിലേക്കുള്ള നമ്മുടെ ഈ വാട്ടർ റിസോഴ്സിനെ പ്യൂരിഫൈ ചെയ്യാനും നമുക്ക് തിരിച്ച് നമ്മുടെ ഗോഡ്സ് ഓൺ കൺട്രി എന്നുള്ള പേര് നമുക്ക് തിരിച്ച് നമുക്ക് കിട്ടാനും ഈ ഇതെല്ലാം ഇതെല്ലാം നമുക്ക് പ്യുവർ പ്യൂരിഫൈ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് സാധിക്കും. അപ്പൊ സ്കൂൾ ലെവലില്, കോളേജ് ലെവലില്, പോളിടെക്നിക് ലെവലില് ഉള്ള കുട്ടികളെ കൊടുക്കുക, യോജിപ്പിക്കുക. അതുപോലെ ജനകീയ തലത്തില് അവർക്ക് ജനകീയമായിട്ടുള്ള ആൾക്കാരെയൊക്കെ ഏകോപിപ്പിച്ചുകൊണ്ട് പുഴകളെ നമുക്ക് പുനരുജ്ജീവിപ്പിക്കാൻ കഴിയും അല്ലേ. ഇനി ഇതേപോലുള്ള ഹരിത കേരള മിഷൻ വഴിയൊക്കെ കുറെ നമുക്ക് എക്സ്പേർട്സ് ആയിട്ടുള്ള ആൾക്കാർ ഈ ഏരിയയിലൊക്കെ ഒരുപാട് പേര് സ്റ്റഡീസ് നടത്തുന്നുണ്ട്. ഒരുപാട് ഞാൻ പറയാം, പല റിവറിനെ കുറിച്ചുള്ള ആക്ച്വൽ കേസ് സ്റ്റഡീസ് നടത്തിയിട്ടുണ്ട്. എങ്ങനെ പൊള്യൂട്ടഡ് ആയി, ഇനി എങ്ങനെ ശരിയാക്കി എടുക്കാം, എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് സ്റ്റഡീസ് നടക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള എക്സ്പേർട്സ് ലെവലുള്ള ആൾക്കാരെയൊക്കെ സംഘടിപ്പിച്ചു കൊണ്ടുവന്നവർക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക, ബോധവൽക്കരിക്കുക, ഇതൊക്കെയാണ് നമുക്കിതിൽ ചെയ്യാൻ കഴിയുന്ന കാര്യം. അപ്പൊ ആസ് എ പ്രോജക്ട്, ഒരു പ്രോജക്റ്റ് ആയിട്ട് നമ്മൾ എടുക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും, നമുക്ക് പല പല പ്രോജക്റ്റ്, ചെറിയ ചെറിയ പ്രോജക്റ്റ് ആയിട്ട് ഇതിനെടുക്കാം. റിവർ എങ്ങനെ ഇമ്പ്യൂരിറ്റീസ് അതിൽ വരുന്നു എന്നുള്ള പ്രോജക്റ്റ് നമുക്ക് ഒരു റീച്ച് എടുത്തിട്ട് അതിനെ സ്റ്റഡി ചെയ്യാം. പിന്നെ എങ്ങനെ ഇതിനെ പ്യൂരിഫൈ ചെയ്യാന്നുള്ള മെത്തേഡ്, അതിനെന്തെല്ലാം സ്റ്റെപ്സ് നമ്മൾ അഡോപ്റ്റ് ചെയ്യണം എന്നുള്ള മെത്തേഡ്, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് സ്റ്റഡി ചെയ്യാം. അതിനെ ഡെവലപ്പ് ചെയ്യാനായിട്ട്, അതിനെ റിവർ റെജ്യൂനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തെല്ലാം സ്റ്റെപ്സ് എടുക്കണം എന്നുള്ള കാര്യങ്ങൾ നമുക്ക് പഠിക്കാം. ബാക്കി ഡീറ്റെയിൽ സ്റ്റഡി നിങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഓക്കെ ഓക്കെ. ഇനി ഈ ടോപ്പിക്കിൽ നമ്മൾ പാട്ടാർത്ത ഡിഫറെന്റ് സോഴ്സസ് ഓഫ് പൊള്യൂഷൻസ് ആണ്, ഡിഫറെന്റ് പൊള്യൂഷൻസ് എന്തൊക്കെയാണ്. അപ്പൊ നമുക്ക് ഇതിൽ നിന്ന് എടുക്കാവുന്ന പ്രോജക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഡിഫറെന്റ് പൊള്യൂഷൻസ് ഏതൊക്കെയാണെന്ന് നമ്മൾ സ്റ്റഡി ചെയ്യുക. നിങ്ങൾ എൻവയറോൺമെന്റ് എഞ്ചിനീയറിംഗിൽ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ പഠിക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ അതിൻ്റെതായിട്ടുള്ള ജേർണൽസ് ഒക്കെ നോക്കി എങ്ങനെ നമുക്ക് അതിൽ നിന്ന് പ്രോജക്റ്റ് ആയിട്ട് അത് എടുക്കാമെന്നുള്ളത് നോക്കാം. അപ്പം ഇൻഡസ്ട്രിയൽ വേസ്റ്റ് വെച്ചിട്ടുള്ള പൊള്യൂഷൻസ്, അപ്പോൾ ഇൻഡസ്ട്രിയൽ വേസ്റ്റ് വെച്ചിട്ട് എന്തെല്ലാം പൊള്യൂഷൻസ് ഉണ്ടാവാം, എയർ പൊള്യൂഷൻ ഉണ്ടാവാം, വാട്ടർ പൊള്യൂഷൻ ഉണ്ടാവാം, സോയിൽ പൊള്യൂഷൻ ഉണ്ടാവാം. അപ്പം ഏതൊരു ഒരു പ്രോജക്റ്റ് എടുക്കുക, എയർ പൊള്യൂഷൻ എടുക്കുകയാണെങ്കിൽ ഇൻഡസ്ട്രിയൽ വേസ്റ്റ് വെച്ചിട്ട് നിങ്ങളുടെ ഏരിയയിലുള്ള ഒരു ഇൻഡസ്ട്രീസിലുള്ള വേസ്റ്റ് വെച്ച്, ഇൻഡസ്ട്രിയൽ എഫ്ലുവൻറ്റ് കൊണ്ടുണ്ടാവുക, വേസ്റ്റ് കൊണ്ടുണ്ടാവുന്ന അവിടുത്തെ പൊള്യൂഷൻസ് എന്താണെന്നൊക്കെ സ്റ്റഡി ചെയ്യാം. എന്നിട്ട് അതിൽ നമുക്കൊരു എയർ പൊള്യൂഷൻ മാപ്പ് പ്രിപ്പയർ ചെയ്യാം, എയർ പൊള്യൂഷൻ, എയർ പൊള്യൂഷൻ കോണ്ടൂറിങ് മാപ്പ് പ്രിപ്പയർ ചെയ്യാൻ പറ്റും. അപ്പൊ അവിടെ ഏറ്റവും കോൺസെൻട്രേറ്റ് ചെയ്ത് ഏതെല്ലാം ഏരിയയിലാണ് കൂടുതൽ പൊള്യൂഷൻസ് വരുന്നത് എന്നുള്ളത് നമുക്ക് ആ മാപ്പിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. ലാസ്റ്റ് ഇതിന്റെ ഒരു മാപ്പ് ഞാൻ കൊടുത്തിട്ടുണ്ട്, അപ്പൊ നോക്കി പറയാം. ഇതിൽ നിന്ന് നമുക്ക് സാധാരണ നമുക്ക് അബൌട്ട് 300 ലാർജ് ആൻഡ് മീഡിയം സ്കെയിൽ ഇൻഡസ്ട്രീസ് ആണ്. ദർ ആർ അബൌട്ട് 300 ലാർജ് ആൻഡ് മീഡിയം സ്കെയിൽ ഇൻഡസ്ട്രീസ് ആൻഡ് 166,000 സ്മോൾ സ്കെയിൽ ഇൻഡസ്ട്രീസ് ഉണ്ട്. മോസ്റ്റ് ഓഫ് ദം ആർ ലൊക്കേറ്റഡ് ഇൻ ദ കോസ്റ്റൽ ഏരിയയിലാണ്. ഓക്കെ, ഓഫ് ദീസ് 250 ലാർജ് ആൻഡ് മീഡിയം സ്കെയിൽ ഇൻഡസ്ട്രീസ് ആൻഡ് 5,000 സ്മോൾ സ്കെയിൽ ഇൻഡസ്ട്രീസ് ആർ പൊളൂട്ടിംഗ് സിഗ്നിഫിക്കൻ്റ്. അപ്പൊ ഇത്രയധികം ഇൻഡസ്ട്രീസ് നമ്മുടെ രാജ്യത്ത് ഉണ്ടെങ്കിൽ അത് ഇത്രയധികം എന്താ പറയാ, അത്രയധികം പൊള്യൂഷൻസ് കോസിങ് ആണ് ഇൻഡസ്ട്രീസ് എല്ലാം. അപ്പൊ എന്തൊക്കെയാണ് മേജർ ഇൻഡസ്ട്രീസ് ഇൻ കേരള, കേരളയിലുള്ള മേജർ ഇൻഡസ്ട്രീസ് വെച്ചാൽ നമുക്കറിയാവുന്നത് ഫെർട്ടിലൈസർ കെമിക്കൽ, ട്രാവൻകൂർ ലിമിറ്റഡ് FSCT എന്ന് പറയുന്നത്, കൊച്ചി റിഫൈനറീസ്, ഹിന്ദുസ്ഥാൻ ഓർഗാനിക് കെമിക്കൽസ്, അങ്ങനെ നമ്പർ ഓഫ് ഇൻഡസ്ട്രീസ് ഉണ്ട്. ഇന്ത്യൻ റയർ എർത്ത്സ് ലിമിറ്റഡ്, കേരള മിനറൽസ്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള ഇൻഡസ്ട്രീസ് ആണ് കേരളത്തിലുള്ളത്. അപ്പൊ അതിൽ നിന്നെല്ലാം എമിറ്റ് ചെയ്യുന്ന ഈ പൊള്യൂഷൻസ്, നമ്മൾ എയർ, വാട്ടർ ആൻഡ് സോയിൽ പൊള്യൂഷൻസ് ഉണ്ട്. അപ്പൊ അത് ഏതാന്നുള്ളത് നമുക്ക് സ്റ്റഡി ചെയ്ത് ഏറ്റവും കൂടുതൽ ഏതിലാണ് പൊള്യൂഷൻസ് വരുന്നത് എന്നുള്ളത്, അപ്പൊ അതിന് നമുക്ക് എന്ത് ചെയ്യാം പൊള്യൂഷൻസ് കൺട്രോൾ ചെയ്യാൻ എന്നുള്ളതൊക്കെ നമുക്ക്. അപ്പൊ ആദ്യമേ നമുക്ക് അറിയണം ഈ പൊള്യൂഷൻ കൺട്രോൾ ബോർഡ് എന്ന് പറയുന്നത് അതോറിറ്റി, അവര് ചെയ്യുന്ന അവരുടെ അവരുടെ ആസ് പെർ സ്റ്റാൻഡേർഡ് അനുസരിച്ചുള്ള പൊള്യൂഷൻ മാത്രമേ
ഇതിൽ നിന്ന് എമിറ്റ് ചെയ്യാൻ പാടുള്ളൂ എന്നുള്ളതുണ്ട്. ഇപ്പൊ എക്സാമ്പിൾ ഇപ്പൊ നമുക്ക് പറയാം, ഇപ്പൊ നമ്മുടെ ഒരു സിമെന്റ് ഫാക്ടറി ഉണ്ട്, എന്താണ് മലബാർ സിമെന്റ്സ് എന്ന് പറഞ്ഞ സിമെന്റ് ഫാക്ടറി ഉണ്ട് അല്ലേ നിങ്ങളുടെ ഈ ഏരിയയിൽ, പാലക്കാട് ഏരിയയിൽ മലബാർ സിമെന്റ്സ് അങ്ങനെയുണ്ട്. പിന്നെ ട്രാവൻകൂർ സിമെന്റ്സ് ഉണ്ട്. അപ്പൊ ട്രാവൻകൂർ സിമെന്റ്സിന്റെ അവിടെയൊക്കെ, അപ്പോ പണ്ട് ഞാൻ കവടി പോളിടെക്നിക്കിൽ വർക്ക് ചെയ്യുമ്പോൾ ട്രാവൻകൂർ സിമെന്റ്സ് എന്ന് പറയുന്ന അതിന്റെ അടുത്തായിരുന്നു നമ്മൾ പോളിടെക്നിക്ക് ജീവിച്ച്, അവിടെ നമ്മൾ താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ അവിടെയൊക്കെ ഉള്ള സമയത്ത് ആ ഏരിയയിൽ ഇപ്പൊ നമുക്ക് കുട്ടികൾ, ചെറിയ കുട്ടികളൊക്കെ ആയിരുന്നപ്പോ നമ്മുടെ കുട്ടികൾക്കൊക്കെ എന്നും അസുഖങ്ങൾ വരാറുണ്ട്. അപ്പോ ഈ അസുഖങ്ങൾ വരുമ്പോൾ നമുക്ക് എന്നും കുട്ടികൾക്ക് ഇങ്ങനെ എന്താ പറയാ, അത്രയും സിവിയർ ആയിട്ടുള്ള പനി, എന്താ ഭയങ്കര ചുമ അങ്ങനത്തെ ഒക്കെ വരും. അപ്പൊ ഡോക്ടറെ ഡെയിലി ഡോക്ടറെ കണ്ട അവസ്ഥ വരികയാണ്. അപ്പൊ അങ്ങനെ കണ്ടപ്പോ അവർ സംസാരിച്ചപ്പോ അവർ പറയണെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, എത്രയും പെട്ടെന്ന് നമ്മൾ ഇവിടെ നിന്ന് മാറി വേറെ സ്ഥലത്തേക്ക് പോകാന്നാണ്. കാരണം എല്ലാവർക്കും ആ ഇമ്മ്യൂണിറ്റി ഉണ്ടാവില്ലല്ലോ. അപ്പോ ശരിയാണ് ഡോക്ടർ പറഞ്ഞത്, നമ്മൾ അവിടെ നിന്ന് മാറി വേറെ സ്ഥലത്തേക്ക്, നമ്മൾ ട്രാൻസ്ഫർ വാങ്ങി വേറെ സ്ഥലത്ത് ചെന്നപ്പോ കുട്ടികളുടെ അസുഖം മാറി. അപ്പൊ എന്താ അവിടുത്തെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ട്രാവൻകൂർ സിമെന്റ്സിന്റെ നിയറസ്റ്റ് ഇപ്പോ നാട്ടകം പോളിടെക്നിക്കിന്റെ അതിന്റെ ക്വാർട്ടേഴ്സ് ഒക്കെ അതിന് അടുത്താണ്. അപ്പൊ നമ്മൾ നോക്കുമ്പോൾ പറയാൻ പറ്റും, അവിടെയുള്ള ചെടികളിലൊക്കെ നോക്കി കഴിഞ്ഞാൽ ഈ സിമെന്റ് മാനുഫാക്ചറിങ് സമയത്ത് നിറയെ പൊടിയായിരിക്കും ഈ ഇലകളിൽ, നമ്മളുടെ വീടിന്റെ റേത്തുമെല്ലാം നിറയെ പൊടിയായിരിക്കും സിമെന്റിന്റെ. അപ്പൊ അതല്ലേ നമ്മൾ ശ്വസിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അത്രയധികം എയർ പൊല്യൂഷൻ അവിടെ ഉണ്ട്. അപ്പൊ അതിന്റെ ആ പൊല്യൂഷൻ കൺട്രോൾ അവർ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, അതിൽ നിന്ന് അതിന്റെ ഫാർമസിയിൽ നിന്ന് വരുന്ന ആ പൊടി അവര് എത്രയും ഉയരത്തിൽ അതിനെ കാച്ച് ചെയ്തിട്ട് അതിനെ എന്താ പറയാ പുറത്തേക്ക് വിടാതെ ഉള്ള ഒരു സംവിധാനം അവരുണ്ടാക്കണം. പക്ഷെ അപ്പൊ അത്രയും പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് അത്രയും കെയർ ചെയ്യുന്നില്ലെന്ന് തന്നെ വേണം നമുക്ക് വേണമെങ്കിൽ പറയേണ്ടി വരും അല്ലെ. അപ്പൊ അതേപോലെ ഒരു ഏരിയയിൽ നമുക്ക് അറിയാൻ പറ്റും ഫാക്ടറീസ് ഒക്കെ ഉണ്ടാകും. അപ്പൊ അത് അപ്പൊ അതൊക്കെ അതിനെ കുറിച്ചൊരു സ്റ്റഡിയാണ് നമ്മളിവിടെ ഉദ്ദേശിച്ചത്. അവിടെ ടൈപ്സ് ഓഫ് ഇൻഡസ്ട്രിയൽ വേസ്റ്റ്, ടോക്സിക് സബ്സ്റ്റൻസസ് ആർ പ്രൈമറി അസോസിയേറ്റഡ് വിത്ത് ഇൻഡസ്ട്രിയൽ വേസ്റ്റ്. അപ്പൊ അത് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ പറയാൻ പറ്റും ഇതിൽ എന്തൊക്കെയാണ്. പേപ്പർ ആൻഡ് അലൈഡ് പ്രൊഡക്ട്സിൽ വരുന്ന എത്രമാത്രം ഇത് വരുന്നുണ്ട്, 7.6 ബില്യൺ ടൺസ് പെർ ഇയർ ആണ്. അത് ഓരോ കെമിക്കൽസ് ആൻഡ് അലൈഡ് പ്രൊഡക്ട്സ്, ഫുഡ് പ്രോസസ്സിങ് അതിൽ നിന്നൊക്കെ വരുന്ന ഓരോ ഇൻഡസ്ട്രീസിൽ നിന്നും വരുന്ന ഇത്രയും ആണ്. അപ്പൊ ഇത് ഒരു സ്റ്റഡി നടത്തിയിട്ടാണ് ചെയ്തിട്ടുള്ളത്, ഇത്ര പെർസെന്റേജ് ഇത്ര പെർസെന്റേജ് എന്ന് പറഞ്ഞു. അതുപോലെ നമുക്ക് നമ്മുടെ ഒരു ഏരിയ എടുത്തിട്ട് അവിടെ സ്റ്റഡി ചെയ്തിട്ട് അവിടുത്തെ എയർ പൊല്യൂഷൻ എത്ര മാത്രം ഉണ്ട് എന്നുള്ളതിനൊക്കെ നമുക്ക് സ്റ്റഡി നടത്താം. നെക്സ്റ്റ് ഈസ് യൂട്ടിലൈസേഷൻ ആൻഡ് റീസൈക്ലിംഗ് ഓഫ് ട്രീറ്റഡ്. ഇതും വേറൊരു പ്രോജക്റ്റ് ആയിട്ട് എടുക്കാവുന്നതാണ്. നമുക്ക് വേസ്റ്റ് പ്രോഡക്റ്റ് ഏതെങ്കിലും കമ്പനിയിൽ നിന്നുള്ളതോ അല്ലെങ്കിൽ വേസ്റ്റ് ഏത് വേസ്റ്റ് ആയാലും ആ വേസ്റ്റിനെ നമുക്ക് ഡീകമ്പോസ് ചെയ്യും ചില വേസ്റ്റ് അല്ലെ, ചിലത് റീസൈക്കിൾ ചെയ്ത് വീണ്ടും ഉപയോഗിക്കും. അപ്പൊ അങ്ങനെ ട്രീറ്റ് ചെയ്ത വേസ്റ്റ്, ട്രീറ്റ് ചെയ്ത വേസ്റ്റിനെ റീസൈക്കിൾ ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുമോ എന്നുള്ളത് ഒരു സ്റ്റഡി നമുക്ക് നടത്താം. അപ്പൊ അതിലൊരു എക്സാമ്പിളാണ് ഇവിടെ പല പ്രൊഡക്ട്സ് ഉണ്ടാക്കുന്നുണ്ടാവും. പലരുടെ എക്സാമ്പിളാണ് ഇവിടെ ചെറിയ ബ്രിക്സ് ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, ട്രീറ്റഡ് സീവേജ് വേസ്റ്റിൽ നിന്ന് ഉണ്ടാക്കിയിട്ടുള്ള ബ്രിക്സ് ആണ് അവിടെ കാണുന്നത്. അപ്പൊ ഇതിന്റെ ജേണൽസ് ഒക്കെ നിങ്ങളൊന്ന് തപ്പി നോക്കുക. നമുക്ക് എന്തെല്ലാം പുതിയ പ്രോഡക്ട്സ് ട്രീറ്റ് ചെയ്ത വേസ്റ്റിൽ നിന്ന്, ട്രീറ്റഡ് അൺട്രീറ്റഡ് വേസ്റ്റ് എന്ന് പറഞ്ഞാൽ അത് വീണ്ടും പൊള്യൂഷൻസ് ഉണ്ടാക്കുക ചെയ്യുന്നത് അല്ലെ. അപ്പൊ ട്രീറ്റ് ചെയ്ത വേസ്റ്റ് വീണ്ടും എവിടെയെങ്കിലും ഒക്കെ നമ്മൾ ഡംപ് ചെയ്യുമ്പോൾ വീണ്ടും അത് പൊളിയൂട്ടഡ് ആയിട്ട് പോവാണ് അറ്റ്മോസ്ഫിയറിലേക്ക്. പിന്നെ വെറ്റ് ലാൻഡ്സ്, നമുക്ക് ഇതൊക്കെ ഈ വേസ്റ്റ് വാട്ടർ നമുക്ക് ഒരു ഫിൽറ്റർ മീഡിയ ഒക്കെ ഇട്ട് അതിലേക്ക് ഡംപ് ചെയ്ത് അതിൽ നിന്ന് വരുന്ന അവസാനം വരുന്ന വെള്ളം ട്രീറ്റഡ് വാട്ടറാണ്. ആ ട്രീറ്റഡ് വാട്ടർ നമുക്ക് കൺസ്ട്രക്ഷൻ ഓഫ് വെറ്റ് ലാൻഡ്സ്, ഹ്യൂമൻ മെയ്ഡ് വെറ്റ് ലാൻഡ്സ് അബിലിറ്റി ടു റിമൂവ് വേരിയസ് ടൈപ്സ് ഓഫ് പൊള്യൂട്ടൻസ് പ്രസന്റ് ഇൻ വേസ്റ്റ് വാട്ടർ ദാറ്റ് ഫ്ലോസ് ത്രൂ ദ ഡി സിസ്റ്റംസ്. അപ്പൊ നമുക്ക് ഇറിഗേഷൻ പർപ്പസിനൊക്കെ ആയിട്ട് ആ വെള്ളം ഉപയോഗിക്കാൻ പറ്റും. ഇതും അങ്ങനെ തന്നെയാണ് കാണിച്ചിരിക്കുന്നത്. നെക്സ്റ്റ് ഈസ് റീസൈക്ലിംഗ് ഓഫ് ഇൻഡസ്ട്രിയൽ വേസ്റ്റ് എഫ്ലുവൻറ്റ്. ഇൻഡസ്ട്രിയൽ വേസ്റ്റ് എഫ്ലുവൻറ്റിന്റെ ഇൻഡസ്ട്രിയൽ വേസ്റ്റ് എഫ്ലുവൻറ്റിന്റെ റീസൈക്ലിംഗ് ആണ്. അപ്പൊ അങ്ങനെ ഒരു പ്രോജക്റ്റ് വേണമെങ്കിൽ നമുക്ക് അതിൽ നിന്ന് കണ്ടെത്താൻ പറ്റും. അപ്പൊ പിന്നെ ഇതിൽ റെഫ്യൂസ് ഓഫ് ഇൻഡസ്ട്രിയൽ വേസ്റ്റ് വാട്ടർ ഫോർ ഇറിഗേഷൻ, റീയൂസ് ഓഫ് ഇൻഡസ്ട്രിയൽ വേസ്റ്റ് വാട്ടർ ഫോർ ഇറിഗേഷൻ. അപ്പൊ നമുക്കറിയാം ഇത് എന്തുകൊണ്ടാണ് ഈ ഇൻഡസ്ട്രിയൽ വേസ്റ്റ് വാട്ടർ ഇറിഗേഷൻ ഉപയോഗിക്കുമ്പോൾ നേരിട്ട് ഉപയോഗിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ ഇൻഡസ്ട്രിയൽ വേസ്റ്റ് വാട്ടർ നേരിട്ട് പുഴയിലേക്ക് അരുവിക്കൊന്നും കടത്തിവിടാൻ പറ്റില്ല, അത് ട്രീറ്റ് ചെയ്തിട്ട് വേണം കടത്തിവിടാൻ. വിതിൻ സ്റ്റാൻഡേർഡിലായിട്ട് വേണം അതിന്റെ പൊള്യൂഷൻ ലിമിറ്റ്. അപ്പൊ ഇങ്ങനെ ചെയ്യുമ്പോൾ കേരളത്തിൽ നമുക്കറിയാം കഴിഞ്ഞ വർഷങ്ങളിൽ ഒന്ന് രണ്ട് വർഷമായിട്ട് ഫ്ലഡൊക്കെ ഉണ്ടാകുന്നുണ്ട്, പക്ഷെ അതിനോടൊപ്പം തന്നെ രൂക്ഷ വരൾച്ചയും നമ്മളെ ബാധിക്കുന്നുണ്ട്. അപ്പോൾ അതെന്താന്നുള്ളതൊരു നമുക്കൊരു വാട്ടർ സ്കേഴ്സിറ്റി സ്റ്റഡി ചെയ്യാം. അപ്പോൾ നമുക്ക് ഈ ട്രീറ്റഡ് വേസ്റ്റ് വാട്ടർ വീണ്ടും നമുക്ക് റീയൂസബിൾ ആയിട്ടുള്ള വേസ്റ്റ് വാട്ടർ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാം. അപ്പൊ നിങ്ങൾക്ക് ഈ കേസിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോജക്റ്റ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് നിങ്ങളൊരു
ഹോസ്പിറ്റൽ വേസ്റ്റ്, ഒരു ഹോസ്പിറ്റലിൽ നിന്ന് വരുന്ന വെള്ളം, അവിടെ വേസ്റ്റ് വാട്ടർ ഉണ്ടാവും, അല്ലെങ്കിൽ ഇൻഡസ്ട്രിയിൽ നിന്ന് വരുന്ന വെള്ളം. അപ്പൊ നിങ്ങൾക്ക് നിയർ ബൈ ഒരു വലിയ ഹോസ്പിറ്റലൊക്കെ ഉണ്ടെങ്കിൽ അവിടെ പോയിട്ട് ആ ഹോസ്പിറ്റലിലെ വേസ്റ്റ് വാട്ടർ ട്രീറ്റ് ചെയ്യുന്ന പ്ലാന്റ് ഉണ്ടാവും അവിടെ. ആ പ്ലാന്റിൽ പോയിട്ട് ആ വരുന്ന വേസ്റ്റ് വാട്ടർ ട്രീറ്റ് ചെയ്ത വാട്ടർ എങ്ങനെ യൂസ്ഫുൾ ആയിട്ട് റീസൈക്കിൾ ചെയ്ത് ഉപയോഗിക്കാം എന്നുള്ളൊരു പ്രോജക്റ്റ് നിങ്ങൾക്ക് കണ്ടുപിടിക്കാം. അപ്പൊ അവിടുത്തെ ഒരുപാട് കാര്യങ്ങളുണ്ട് അതിന്, ആ വേസ്റ്റ് വാട്ടർ ട്രീറ്റ്മെന്റ് ചെയ്യുമ്പോൾ എത്രമാത്രം വെള്ളം അവിടെ നിന്ന് വരുന്നുണ്ട്, എന്തൊക്കെ യൂസേജ് ആണ് വരുന്നത്, അതൊക്കെ നമ്മൾ സ്റ്റഡി ചെയ്തിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പൊ അങ്ങനെ ഒരു പ്രോജക്റ്റ് നമുക്ക് ഒരു ഹോസ്പിറ്റൽ, നിയർ ബൈ ഹോസ്പിറ്റൽ, നിയർ ബൈ ഇൻഡസ്ട്രി, അതൊക്കെ സെലക്ട് ചെയ്തിട്ട് നമുക്ക് അവിടെ ഒരു സ്റ്റഡി നടത്താം. അപ്പൊ അവിടുത്തെ എന്തൊക്കെ പാരാമീറ്റേഴ്സ് ആണ് നമ്മൾ അനലൈസ് ചെയ്യേണ്ടതെന്നാണ് വേസ്റ്റ് വാട്ടർ ട്രീറ്റ്മെന്റിൽ ചെയ്യേണ്ടത്. ഒന്ന് കോളിഫോം, ടർബിഡിറ്റി, സസ്പെൻഡ്, ഇതൊക്കെ നിങ്ങൾ നെക്സ്റ്റ് ഈ സെമിന് പഠിക്കും കേട്ടോ. സസ്പെൻഡഡ് സോളിഡ്സ്, ബി ഒ ഡി, സി ഒ ഡി, ഓർഡർ, ഇതെല്ലാം നമ്മൾ ടെസ്റ്റ് ചെയ്തിട്ട് അത് വിദിൻ ദ ലിമിറ്റ് ആക്കിയിട്ട് വേണം നമ്മൾ അത് ഇറിഗേഷനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പർപ്പസിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. ഇത് ഇതാ വെറ്റില അർബൻ വേസ്റ്റ് വാട്ടർ, അർബൻ വാട്ടർ, ട്രീറ്റഡ് വാട്ടർ, റീക്ലെയിംഡ് വാട്ടർ. എന്തൊക്കെയാണ് അർബൻ വാട്ടർ എന്ന് പറഞ്ഞാൽ ഡൊമസ്റ്റിക്, കമേഴ്സ്യൽ എസ്റ്റാബ്ലിഷ്മെന്റിൽ നിന്ന് വരുന്ന വെള്ളം, ഇൻഡസ്ട്രിയൽ ഫ്ലൂവിന്റെ സ്റ്റോം വാട്ടർ, സ്റ്റോം വാട്ടറും മഴവെള്ളവും അതിന്റെ കൂടെ വരുമല്ലോ, ഇത്രയും വെള്ളം. ഇതിനെ കുറിച്ച് സ്റ്റഡി ചെയ്തിട്ട് അത് ട്രീറ്റ് ചെയ്യണം, പ്രോസസ്ഡ് ബൈ ട്രീറ്റ്മെന്റ് പ്ലാന്റ് അപ് ടു സർട്ടൻ സ്റ്റാൻഡേർഡ്സ് ഇൻ ഓർഡർ ടു റെഡ്യൂസ് ഇറ്റ്സ് പൊള്യൂഷൻ ഓർ ഹെൽത്ത് ഹസാർഡ്. അപ്പൊ അത് നമുക്ക് വിദിൻ ദ സ്റ്റാൻഡേർഡ് ലിമിറ്റിലേക്ക് ഈ പൊള്യൂഷനെ കൺട്രോൾ ചെയ്ത് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. എന്നിട്ട് അത് റീയൂസ് ചെയ്യണം, റീസൈക്കിൾ ചെയ്ത് നമുക്ക് ഇറിഗേഷൻ പർപ്പസിനൊക്കെ വേണ്ടി ഉപയോഗിക്കാം. അപ്പൊ ഫോർ എക്സാമ്പിൾ, നിങ്ങൾ ഒരു ഹോസ്പിറ്റൽ ഹോസ്പിറ്റലാണ് നിങ്ങൾ നിങ്ങളുടെ സ്റ്റഡി പർപ്പസിന് വേണ്ടി പ്രോജക്റ്റിന് വേണ്ടി ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ആ ഹോസ്പിറ്റലിൽ നിന്ന് വരുന്ന വെള്ളം എന്തെല്ലാം വാട്ടർ അവിടെ വരുന്നുണ്ടോ എന്ന് സ്റ്റഡി ചെയ്യാം. അതെങ്ങനെ നമുക്ക് ട്രീറ്റ് ചെയ്യാൻ സ്റ്റഡി ചെയ്യാം, അതെങ്ങനെ റീയൂസ് ചെയ്യാം സ്റ്റഡി ചെയ്യാം. അതൊരു പ്രോജക്റ്റ് ആയിട്ട് നമുക്ക് എടുക്കാവുന്നതോ, നല്ല പ്രോജക്റ്റ് ആണ്. അപ്പൊ ആ പ്രോജക്റ്റിന് നിങ്ങൾ തന്നെ ഒരു ഫാക്ടറി കണ്ടെത്തി അവിടെ നിങ്ങൾ ഈ നിങ്ങളുടെ പ്രോജക്റ്റ് ആയിട്ട് സമീപിക്കുമ്പോൾ അവർ തന്നെ നിങ്ങൾക്ക് വേണ്ട ഹെൽപ്പൊക്കെ ചെയ്യും ആ പ്രോജക്റ്റ് ചെയ്യാനായിട്ട്. ക്ലിയർ ആയോ? അതുപോലെ ചെയ്യാവുന്ന ഒരു പ്രോജക്റ്റ് ആണ്, കഴിഞ്ഞ പ്രാവശ്യത്തെ നമ്മുടെ ലാസ്റ്റ് ഇയറിലെ ഫ്ലഡ് ഉണ്ടായിട്ട് ആ ഫ്ലഡ് ഉണ്ടായതിനു ശേഷം ആ നിങ്ങളുടെ ഏരിയയില് അല്ലെങ്കിൽ ഒരു ഏരിയ നമ്മൾ സെലക്ട് ചെയ്തിട്ട് അവിടെ വന്നിട്ടുള്ള സോയിൽ പൊള്യൂഷൻ, എന്തെല്ലാം സോയിൽ പൊള്യൂഷൻ, ചിലത് സോയിലിന് പൊള്യൂഷൻ ഉണ്ടാവാം, ചില സോയിലിന് ഫെർട്ടിലൈസർ ആയിട്ട് മാറിയിട്ടുണ്ട് ചില ഭാഗത്ത്. അപ്പൊ അതൊക്കെ നമുക്ക് സ്റ്റഡി ചെയ്യാം, എന്തെല്ലാം ആഫ്റ്റർ എഫക്ട്സ് അല്ലെങ്കിൽ ഇമ്പാക്ട് ആണ്. എൻവിറോൺമെന്റൽ ഇമ്പാക്ട് അസസ്മെന്റ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള തന്നെ ഒരു സ്റ്റഡി ഉണ്ട് അല്ലേ. അപ്പൊ അതിനെ കുറിച്ചൊക്കെ റീസെന്റ്ലി വളരെയധികം കാര്യങ്ങൾ ചർച്ചാ വിഷയമായിട്ടുള്ള കാര്യമാണ് എൻവിറോൺമെന്റൽ ഇമ്പാക്ട് അസസ്മെന്റ്. അപ്പൊ ഇതുപോലെ എന്തുമാത്രം ഇമ്പാക്ട് ആണ് നമ്മുടെ ഈ ഇൻഡസ്ട്രീസും അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ അറ്റ്മോസ്ഫിയറിലേക്ക് കൊടുക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് സ്റ്റഡി ചെയ്യാം. അപ്പൊ അവിടെ ആ കാര്യം നിങ്ങൾക്ക് സ്റ്റഡി ചെയ്യാൻ എന്താണ് ഈ റീസെന്റ് ആയിട്ടുണ്ടായിട്ടുള്ള ഫ്ലഡിന്റെ ആഫ്റ്റർ എഫക്ട്സ് ഫോർ സോയിൽ, ഫോർ എയർ, ഫോർ വാട്ടർ, അതിലൊക്കെ. ഈ ഫ്ലഡ് ഉണ്ടായതിനു ശേഷം എന്തുമാത്രം വാട്ടർ ബോഡീസ് പൊള്യൂട്ടഡ് ആയിട്ടുണ്ട്. അപ്പൊ നമുക്കറിയാം, ഇപ്പൊ ഫ്ലഡൊക്കെ ഉണ്ടായി നമ്മൾ തിരിച്ച് അവിടേക്ക് ചെല്ലുമ്പോൾ നമുക്ക് അവിടുത്തെ വെള്ളം കുടിക്കാൻ പറ്റുമോ? എവിടെ നിന്നൊക്കെയുള്ള വെള്ളമാണ് അവിടെ സ്പ്രെഡ് ചെയ്തിട്ട്, അപ്പൊ അതെങ്ങനെ പ്യൂരിഫൈ ചെയ്യാം? ഇതൊക്കെയാണ് ഫ്ലഡ് വാട്ടറിൽ ഉണ്ടായിട്ടുള്ള പൊള്യൂഷൻ, റീസെന്റ് ആയിട്ടുണ്ടായിട്ടുള്ള ഫ്ലഡിന് ശേഷം ഉണ്ടായിട്ടുള്ള വളരെ നല്ലൊരു കേസ് സ്റ്റഡി നമുക്ക് ചെയ്യാവുന്നതാണ്. ഇതൊക്കെ കേസ് സ്റ്റഡീസ് ആണ് നമുക്ക് ചെയ്യാൻ പറ്റുക, കേസ് സ്റ്റഡീസ്. മനസ്സിലായി? ഇതൊക്കെ ഓരോ കേസ് സ്റ്റഡി ആയിട്ട് നിങ്ങളെടുത്ത് പ്രോജക്റ്റ് ചെയ്യുക. അപ്പൊ ഈ ഒരു ഏരിയ എടുത്താൽ തന്നെ നമ്പർ ഓഫ് പ്രോജക്ട്സ് ഇന്ന് കണ്ടുപിടിക്കാൻ പറ്റും. സോയിലിൽ ഉണ്ടായിട്ടുള്ള പൊള്യൂഷൻസ് എന്തൊക്കെയാണ്, അല്ലെങ്കിൽ വാട്ടറിൽ ഉണ്ടായിട്ടുള്ള പൊള്യൂഷൻസ് എന്തൊക്കെയാണ്, ആഫ്റ്റർ ഇതിന്റെ ഇമ്പാക്ട് എന്തൊക്കെയാണ് നമുക്ക് ഹ്യൂമൻ ബീങ്സിന്, പ്ലാന്റ്സിന്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അതിൽ നമുക്ക് നല്ല പ്രോജക്ട്സ്, ഇതിൽ നിന്ന് ഒരുപാട് പ്രോജക്ട്സ് നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. പിന്നെ എൻവിറോൺമെന്റൽ കോണ്ടൂറിംഗ്, വാട്ട് ഈസ് എൻവിറോൺമെന്റൽ കോണ്ടൂറിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ദിസ് മെയിൻലി ഡീൽസ് വിത്ത് ആൻ ഇമ്പാക്ട് സ്റ്റഡി ഓൺ ദ എഫക്ട്സ് ഓഫ് എയർ പൊള്യൂഷൻ, വാട്ടർ പൊള്യൂഷൻ ആൻഡ് സോയിൽ പൊള്യൂഷൻ ഇൻ പർട്ടിക്കുലർ ലൊക്കാലിറ്റി. അപ്പൊ നിങ്ങളുടെ നമ്മളൊരു പർട്ടിക്കുലർ ലൊക്കാലിറ്റി എടുത്ത് സ്റ്റഡി ചെയ്യാം. ഇപ്പൊ നമ്മുടെ ഒരു പഞ്ചായത്ത് എടുത്ത് സ്റ്റഡി ചെയ്യാം. അപ്പൊ ആ പഞ്ചായത്തിൽ വരുന്ന ഇപ്പൊ ജസ്റ്റ് ഇപ്പൊ ഞാൻ കംപ്ലീറ്റ് പറയുന്നില്ല, ഒരു ഈ ആഫ്റ്റർ ഫ്ലഡ് ഒന്നോ രണ്ടോ വർഷത്തെ ഫ്ലഡ് ഉണ്ടായില്ലേ, ആ ഫ്ലഡിന് ശേഷം നമ്മളുടെ പഞ്ചായത്തിൽ ഉണ്ടായിട്ടുള്ള എയർ പൊള്യൂഷൻ എന്തുമാത്രം. അപ്പൊ അതിനെ എയർ പൊള്യൂഷൻ എടുക്കുമ്പോൾ അവിടുത്തെ എയറൊക്കെ എടുത്ത് നമ്മൾ ടെസ്റ്റ് ചെയ്യേണ്ടിയൊക്കെ വരും. അപ്പൊ അതിന് എയർ പൊള്യൂഷൻ എന്റെ മാപ്പൊക്കെ പ്രിപ്പയർ ചെയ്യേണ്ടി വരും. അപ്പൊ അതിനുള്ള എങ്ങനെ ചെയ്യാം എന്നുള്ള അതിന്റെ ജേണൽസ് ഒക്കെ സ്റ്റഡി ചെയ്യണം, അത് കണ്ടെത്തണം. നിങ്ങൾ പ്രൊജക്ട് എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ലേ, നമ്മളെല്ലാം നിങ്ങൾക്ക് കൃത്യമായിട്ട് ഇന്നത് ചെയ്യൂ ഇന്നത് ചെയ്യൂ എന്ന് പറഞ്ഞിട്ട് നമ്മൾ വരില്ലല്ലോ. നിങ്ങൾ അതിൽ നിന്നുള്ള പ്രോജക്ട്സ് കണ്ടെത്താം. വാട്ടറിന് എന്തൊക്കെ ആഫ്റ്റർ ഫ്ലഡ് എന്തൊക്കെ ഇമ്പാക്റ്റ് ആണ് അസസ് ചെയ്യാൻ പറ്റുക, സോയിലിൽ എന്തൊക്കെയാണ് വ്യത്യാസങ്ങൾ, അതിൽ സോയിലിൽ എന്തൊക്കെയാണ് മാറ്റങ്ങൾ വന്നിട്ടുള്ളത്, അതൊക്കെ സ്റ്റഡി ചെയ്യാം.
അപ്പൊ ഇതൊക്കെ വരെ കുറേ തരം പ്രോജക്ട്സ് ഈ ഏരിയയിൽ എടുക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും പെട്ടെന്നാണെങ്കിലും ലാസ്റ്റ് ആണെങ്കിലും ഇങ്ങനെ ഒരു പ്രോജക്ട് ടോപ്പിക് കണ്ടെത്താനായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് കിട്ടുന്നത്. ഓക്കെ, അപ്പൊ ഞാൻ സ്റ്റോപ്പ് ചെയ്യാണ് നമ്മളുടെ പ്രസന്റേഷൻ. അപ്പൊ മൂന്ന് ടോപ്പിക്കായിട്ടാണ് നമ്മൾ തന്നിട്ടുള്ളത്. ഒന്ന് മറ്റേ ഡിമോളിഷൻ വേസ്റ്റ് ആദ്യം തന്നു, പിന്നെ നിങ്ങൾക്ക് തന്നത് റിവർ ഡെവലപ്മെന്റ് ആണ്. അപ്പോൾ ഡിമോളിഷനിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് പ്രോജക്റ്റ് കണ്ടെത്താൻ പറ്റും, അതുപോലെ റിവർ ഡെവലപ്മെന്റിൽ നിന്ന് നിങ്ങൾക്ക് നമ്പർ ഓഫ് പ്രോജക്ട്സ് കണ്ടെത്താൻ പറ്റും. അത് ഞാൻ പറഞ്ഞല്ലോ, ഓരോ റീച്ച് എടുത്തിട്ട് ആ റീച്ച് എങ്ങനെ നമുക്ക് ഡെവലപ്പ് ചെയ്ത് എടുക്കാം എന്നുള്ളത്. അപ്പൊ ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങൾ നമ്പർ ഓഫ് ജേർണൽസ് ഉണ്ട്, സ്റ്റഡീസ്, കേസ് സ്റ്റഡീസ് ആയിട്ട് ചെയ്യുക. ഇതൊക്കെ ആക്ച്വൽ പ്രോജക്റ്റ് ആണ്. നിങ്ങൾ ഈ പ്രോജക്ട് ചെയ്യുമ്പോഴുള്ള ഗുണം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ആക്ച്വൽ പ്രോജക്റ്റ് നിങ്ങൾക്ക് ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റും. വെറുതെ നമ്മളൊരു പ്രോജക്റ്റ് എടുത്തിട്ട് ജസ്റ്റ് പേപ്പറിൽ ആ പ്രോജക്റ്റ് ആക്കി വെക്കുന്നതല്ല, ആക്ച്വൽ ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റുന്ന പ്രോജക്റ്റ് ആണ്. അത് ഒരു സോഷ്യൽ ബീങ് എന്നുള്ള നിലയ്ക്ക് നമുക്ക് നമ്മുടെ സമൂഹത്തിനോട് ചെയ്യാവുന്ന ഒരു എന്താ പറയാ, കടപ്പാടാണ്. നമ്മൾ ജീവിക്കുന്ന സമൂഹം, നമ്മൾ ഇന്നത്തെ സമൂഹം, നാളത്തെ സമൂഹം, അതിലേക്ക് നമുക്ക് ഒരു ചെയിനായിട്ട്, നമ്മൾ അതിലൊരു ചെയിനായിട്ട് നമുക്ക് നമ്മൾക്ക് പറ്റുന്ന കോൺട്രിബ്യൂഷൻസ് ചെയ്യാൻ പറ്റും. അപ്പൊ നിങ്ങൾ തീർച്ചയായിട്ടും പിന്നെ ലാസ്റ്റ് എടുത്തിട്ടുള്ള ഇതാണ് എൻവിറോൺമെന്റൽ, എയർ പൊല്യൂഷൻ, വാട്ടർ പൊല്യൂഷൻ, സോയിൽ പൊല്യൂഷൻ. അത് ആഫ്റ്റർ ഫ്ലഡ് മാത്രം നിങ്ങൾ എടുത്താൽ മതി എന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. നിങ്ങൾക്ക് ഇതിലും കൂടുതൽ വൈഡായിട്ട് പോകണമെങ്കിൽ നിങ്ങൾക്ക് അത് ചെയ്യാം. ഇൻഡസ്ട്രിയൽ വേസ്റ്റ് കൊണ്ടുണ്ടാകുന്ന പൊല്യൂഷൻസ് എന്തൊക്കെയാണ് അതൊക്കെ നോക്കുക. അപ്പൊ കുറച്ച് ഫാസ്റ്റ് ആയിട്ടാണ് ഞാൻ കാര്യങ്ങൾ പോയത്, മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കുന്നു. അല്ലെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും ഇത് കാണാൻ പറ്റുന്ന ഒരു സൗകര്യം ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇങ്ങനെയുള്ള പ്രോജക്ട്സ് എടുത്തിട്ട് നല്ല വിജയകരമായിട്ട് നിങ്ങളുടെ പ്രോജക്ട് ചെയ്യാൻ സാധിക്കട്ടെ. ഇതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് ബിൽഡിംഗ് പ്രോജക്ട്സും ഉണ്ടാവും. എന്തായാലും ബിൽഡിംഗ് പ്രോജക്ട്സ് അത്യാവശ്യമാണ്. പിന്നെ ഇങ്ങനെയുള്ള പ്രോജക്ട്സ് എടുക്കുമ്പോഴുള്ള ഗുണം, ഇതിനോടനുബന്ധിച്ച് ഏതെങ്കിലും കൺസ്ട്രക്ഷൻ വർക്കുകൾ വരുന്നുണ്ടെങ്കിൽ, ഇപ്പൊ ഒരു സീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റ് വരുന്നുണ്ടെങ്കിൽ, അതൊക്കെ നിങ്ങൾക്കൊരു എസ്റ്റിമേഷൻ ഒക്കെ അതിലും കൂടി വരുന്നതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഈ പ്രോജക്റ്റിന്റെ നിങ്ങളുടെ പ്രോജക്ട് ടോപ്പിക്കുകൾ, എങ്ങനെ പ്രോജക്ട് ടോപ്പിക് എന്താണെന്ന് നിങ്ങളോട് പറഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് അതിനു വേണ്ടിയിട്ടുള്ള കുറെ വഴികളാണ് തുറന്നു തന്നത്. ഈ പ്രോജക്ട് സെലക്ട് ചെയ്യാനുള്ള കുറെ എന്താ പറയാ, മാർഗരേഖകൾ മാത്രമാണ് തന്നത്. അപ്പൊ ബാക്കിയെല്ലാം കുട്ടികൾ സെലക്ട് ചെയ്യട്ടെ, കുട്ടികൾ സെലക്ട് ചെയ്ത് അവര് തിങ്ക് ചെയ്യട്ടെ, അവരിതിലേക്ക് വരട്ടെ കേട്ടോ. താങ്ക് യു.